അയ്യോ അത് അക്സെപ്റ്റ് ചെയ്തല്ലോ. ആ ഹരേ കൃഷ്ണ മാതാജി, പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കണ്ടായില്ലേ? ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഓക്കെ നൽകിയ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുൺമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനെ. നമോ ആചാര്യപാദായ നിതായ് കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമധാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 1 ഭഗവത്ഗീത മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ 3-ാമത്തെ അധ്യായം ആണ് പഠിച്ചു കഴിഞ്ഞത്. അപ്പൊ 3-ാമത്തെ അധ്യായത്തിൽ എന്തൊക്കെയായിരുന്നു നമ്മൾ മനസ്സിലാക്കിയതെന്ന് ജസ്റ്റ് പറഞ്ഞു പോകാം. ഭഗവാൻ പറയുന്നു, ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. അപ്പം ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കില്ല. അർജുനൻ 2 ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ അതിനാണ് ഭഗവാൻ പറയുന്നത്, അല്ലെ, മറുപടി പറയുന്നത്. അപ്പം ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായിട്ടുള്ള യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ മറുപടി പറയുകയാണ്, കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. എല്ലാ ചതുർത്ഥാശ്രമങ്ങളും അത് കൃത്യമായിട്ട് പാലിച്ചെങ്കിൽ മാത്രമേ ആശ്രമം പോലും കൃത്യമായിട്ട് നമുക്ക് അത് ചെയ്യാൻ, അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഓരോ കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോഴും അത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. കാരണം ഭഗവാനാണ് നമുക്ക് ഇതെല്ലാം തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതെല്ലാം ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് വേണം നമ്മളത് സ്വീകരിക്കുവാനായിട്ട്. അപ്പൊ യജ്ഞങ്ങളൊക്കെ യജ്ഞം എന്ന് പറയുന്നത് വിഷ്ണുവാണ്, ഭഗവാനാണ്. അപ്പൊ ഭഗവാനായിട്ടാണ് യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിക്കേണ്ടതെന്ന് പറയുന്നു. ആ യജ്ഞങ്ങളിലൂടെ മാത്രമേ നമുക്ക് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം ലഭിക്കുള്ളൂ എന്ന് പറയുന്നു. പിന്നെ എങ്ങനെയാണ് നമ്മൾ കർമ്മത്താൽ ബന്ധിതരാകുന്നത്? നമ്മൾ ത്രിഗുണങ്ങളുടെ പ്രഭാവം കൊണ്ട്, ത്രിഗുണങ്ങളുടെ പ്രഭാവത്താൽ മോഹിതരായിട്ട്, ആ മായയാൽ മോഹിതരായിട്ടാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. ഇഹലോകത്തിന്റെ ശത്രു കാമമാണെന്ന് പറയുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, വേദശാസ്ത്ര വിധി പ്രകാരം ധർമ്മം അനുസരിച്ച് നമ്മൾ ജീവിക്കണം. ധർമ്മശാസ്ത്രങ്ങളെ അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നവർക്ക് ഒരിക്കലും പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. പിന്നെ സാധിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്? അപ്പം എന്താണ്, ഭഗവാൻ ഒരു എന്താണ് 3 ലോകങ്ങളിലും കർമ്മം ചെയ്യാനില്ലെങ്കിൽ പോലും ഭഗവാൻ തന്റെ നിയത കർമ്മങ്ങൾ ഭഗവാൻ അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പം ഫലത്തിൽ ആസക്തി ഇല്ലാതെ വേണം നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് മോചനം നേടാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ലോകത്തിനെ നശിപ്പിക്കുന്ന ശത്രു, അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ ഏറ്റവും ഇഹലോകത്തിന്റെ ശത്രു എന്ന് പറയുന്ന ഏതാണ്? കാമമാണ്. ആ തീവ്രമായിട്ടുള്ള ആഗ്രഹം മൂലമാണ് മനുഷ്യൻ ഓരോ പാപകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിതരാകുന്നത്. അപ്പം ആ ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിനെ ഈശ്വരനിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൃഷ്ണാവബോധത്തിലേക്ക് തിരിക്കുവാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ടും രക്ഷിക്കാനാകുകയുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധ പരിശീലനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ അവസാനം മനസ്സിലാക്കിയത്. ഇനി 4-ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം അഥവാ ജ്ഞാനയോഗം. അപ്പം അതിന്റെ 1-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം.
ശ്രീഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻമനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായിട്ടുള്ള ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായിട്ടുള്ള വിവസ്വാനും ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു ഇക്ഷാകുവിനും ഉപദേശിച്ചു. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ അർജുനന് എന്താണ് അതിനുള്ള ഭഗവത്ഗീത നൽകാനുള്ള യോഗ്യത ഉള്ളതുകൊണ്ടാണ്, ഭഗവാന്റെ ഭക്തനാണ്, ഭഗവാന്റെ ഉറ്റ മിത്രവുമായത് കൊണ്ട് അതിനുള്ള യോഗ്യത, ഭക്തനും കൂടി ആയതുകൊണ്ടാണ് ഭഗവാന് അർജുനന് ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പം പറയാണ്, ഇപ്പൊ ഗീത ഉപദേശിച്ചു തുടങ്ങുകയാണ്. അപ്പം ഭഗവാൻ പറയുകയാണ്, സനാതനമായിട്ടുള്ള ഈ യോഗത്തെ അഥവാ ഈ ഗീതാശാസ്ത്രത്തെ ഭഗവാൻ പണ്ട് സൂര്യദേവനായിട്ടുള്ള വിവസ്വാനും ഉപദേശിച്ചു എന്ന്. വിവസ്വാൻ മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ സൂര്യഗ്രഹം മുതല് എല്ലാ ഗ്രഹങ്ങളെയും ഭരിച്ചു പോരുന്ന, അല്ലെങ്കിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അധിപതിയായിട്ടുള്ള, എല്ലാ ഗ്രഹങ്ങളിലും വസിക്കുന്ന ലോകവാസികൾക്ക് വേണ്ടിയിട്ട് എല്ലാ ഗ്രഹങ്ങളിലും എന്താണ് ഈ ഭഗവത്ഗീതാ ശാസ്ത്രം അല്ലെങ്കിൽ ഈ യോഗം, ഈ ധർമ്മശാസ്ത്രം എല്ലാ ലോകങ്ങളിലും വിധിക്കപ്പെട്ടിരിക്കുന്നതാണ്. അപ്പം ഈ ചരിത്രം എല്ലാ ഗ്രഹങ്ങളിലെയും ഭരണകർത്താക്കളായിട്ടുള്ള രാജാക്കന്മാര് എന്താണ് അതാത് ലോകങ്ങളിൽ വസിക്കുന്ന ഗ്രഹനിവാസികളുടെ അതാത് രാജ്യങ്ങളുടെ സംരക്ഷണത്തിനും അതാത് ലോകങ്ങളിൽ വസിക്കുന്ന ഗ്രഹവാസികൾക്കും അവരുടെ സംരക്ഷണത്തിനും വേണ്ടിയിട്ടാണ് ഈ ഗ്രന്ഥം, ഈ ഭഗവത്ഗീതാ ശാസ്ത്രം ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. കാരണം ഈ 14 ലോകങ്ങളും ഭൗതിക ലോകങ്ങൾ തന്നെയാണ്. അപ്പൊ എല്ലാ ലോകങ്ങളിലും ഈ കാമമുണ്ട്, ഈ ഭൗതിക ബന്ധനമാണ് എല്ലാ ലോകത്തിനും ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഈ കാമത്തിൽ നിന്നും ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചനം നേടുന്നതിനായിട്ട് സൂര്യഗ്രഹം മുതലുള്ള എല്ലാ ഗ്രഹങ്ങളിലും ഭഗവാൻ ഈ യോഗം എല്ലാവർക്കും കൊടുത്തിരുന്നു. എല്ലാ ഗ്രഹ നിവാസികളെ, അവിടുത്തെ ഏറ്റവും ഉയർന്ന രാജാവായിരുന്ന എല്ലാവർക്കും, രാജവംശജർക്കായിട്ട് ആ ഗ്രഹത്തെ ഭരിക്കുന്നവർക്കായിട്ട് ഈ ഒരു ധർമ്മശാസ്ത്രത്തെ ഭഗവാൻ കൊടുത്തിരുന്നു. അപ്പൊ എന്തിനാണ് അത് കൊടുത്തിരിക്കുന്നത്? അവിടെയുള്ളവരെയൊക്കെ എന്താണ് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് മോചിപ്പിക്കാൻ വേണ്ടി, അവർ ആ കാമത്തിൽ നിന്നും ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നതിനും ധർമ്മം അനുസരിച്ച് വേണം ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു ലോകം മുന്നോട്ട് നീങ്ങുവാനായിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്താണ് ആ ധർമ്മശാസ്ത്രം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അപ്പം ധർമ്മം അനുസരിച്ചല്ലെങ്കിൽ, ധർമ്മശാസ്ത്ര പ്രകാരമല്ല നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ആ ലോകം മുഴുവനും വഴിപിഴച്ചു പോകും. ലോകത്തിലെ ജനങ്ങളൊക്കെ തന്നിഷ്ടപ്രകാരം ഓരോന്ന് ചെയ്ത് അവിടെ അക്രമം ഉണ്ടാകും, വഴിവിട്ട രീതിയിലായിരിക്കും ലോകം മുന്നോട്ട് പോകുന്നത്. അപ്പം അത് എന്താണ് അവിടെ ആർക്കും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും, സമൂഹം ഒട്ടാകെ അങ്ങനെയുള്ള വളരെ മോശമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടും. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം എല്ലാവരും അജ്ഞാനികളാണ്. അപ്പൊ എല്ലാവരും ഇന്ദ്രിയ വിഷയങ്ങളുടെ പുറകെ പായും. അപ്പം അവരവർക്ക് തോന്നിയതുപോലെ ഓരോ കർമ്മങ്ങൾ ചെയ്യുകയും അത് രാജ്യത്തിനും ജനങ്ങൾക്കും എല്ലാം വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് ലോകം പോകും. അപ്പൊ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന് ഇങ്ങനെ ഈ ധർമ്മശാസ്ത്രങ്ങളെയും ഈ ജ്ഞാനത്തെയൊക്കെ ഭഗവാൻ അതാത് സമയങ്ങളിൽ കൃത്യമായിട്ട് ഓരോ ലോകങ്ങൾക്കും, ഈ 14 ലോകങ്ങളിലും, ഭൂമി ഗ്രഹം ഉൾപ്പെടെയുള്ള എല്ലാ ലോകങ്ങളിലും ഭഗവാൻ ഈ ധർമ്മശാസ്ത്രത്തെ കൊടുക്കുന്നുണ്ട്. അപ്പം എന്താണ് ആ കാമത്തിൽ നിന്ന്, ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തരാവാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് ആ ജ്ഞാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് കൊടുക്കുന്നത്. അപ്പം ആ ഭഗവാനുമായിട്ട് നമുക്ക് ശാശ്വത ബന്ധമുണ്ട്. നമ്മൾ ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാനെ നമ്മൾ ഭക്തിപൂർവ്വം സേവിക്കണം. ഭഗവാന് വേണ്ടിയിട്ടും കൂടെ നമ്മുടെ സമയം, നമ്മുടെ ജന്മം നമ്മൾ കൊടുക്കണം. അപ്പം ആ ഒരു അറിവ് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ധർമ്മശാസ്ത്രത്തെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം സൂര്യദേവന്, ഈ മന്വന്തരത്തിലെ സൂര്യദേവന് വിവസ്വാൻ എന്നറിയപ്പെടുന്നു. അപ്പം സൂര്യദേവൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ആ ഒരു പദമാണ്, ഒരു പദവിയാണത്. അപ്പം സൂര്യദേവൻ എന്ന് പറയുന്ന ആ ഒരു പദവി മാറി മാറി വരും. നമ്മുടെ ഭൗതിക ലോകത്തിലും നമുക്ക് നമ്മുടെ രാജ്യത്ത് പല തരത്തിലുള്ള മന്ത്രിമാര് മാറി മാറി വരുന്നുണ്ട്. അപ്പൊ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്നത് ഒരു പദവിയാണ്. ആ പദവിയിൽ പലരും വന്നു പോകുന്നു, അല്ലെ? ഓരോരുത്തരും അവരവരുടെ കാലാവധി കഴിയുമ്പോൾ വീണ്ടും അടുത്ത ആള് വരുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ് സൂര്യദേവൻ എന്ന ആ പദവി. ഈ ഒരു മന്വന്തരത്തിൽ, അതായത് ഭഗവാൻ ഈ ഗീതാശാസ്ത്രം പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഒരു യുഗത്തിൽ, ആ ഒരു മന്വന്തരത്തില് സൂര്യദേവൻ എന്ന് പറയുന്ന ആ ദേവന്റെ പേര് വിവസ്വാൻ എന്നായിരുന്നു. അപ്പം വിവസ്വാനാണ് ഭഗവാൻ ആദ്യമായിട്ട് ഈ ധർമ്മശാസ്ത്രം ഉപദേശിച്ചത്. അപ്പം എന്താണ്, സൂര്യദേവൻ ഈ സൂര്യഗോള ചക്രവർത്തിയാണല്ലേ. സൂര്യനാണ് ഈ സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളുടെയും ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നു. അപ്പം എല്ലാ ഗ്രഹങ്ങളുടെ അധിപനാണ് സൂര്യദേവൻ.
അപ്പം സൂര്യദേവൻ ഇപ്പോഴത്തെ സൂര്യദേവനും വിവസ്വാൻ തന്നെയാണെന്ന് പറയുന്നത്. അപ്പം ഈ ഗീതാശാസ്ത്രം ഉപദേശിക്കാനായിട്ട് ഭഗവാൻ ആദ്യമായിട്ട് തന്റെ ശിഷ്യനായിട്ട് സ്വീകരിച്ചത് സൂര്യദേവനെ ആയിരുന്നു. അപ്പൊ സൂര്യദേവൻ പിന്നീട് അത് ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? മനുവിന്, മനുഷ്യവംശങ്ങളുടെ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു തന്റെ പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. എങ്ങനെയാണ് ആ ഒരു പരമ്പര, എങ്ങനെ ഗുരു ശിഷ്യ പരമ്പര ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന പരമ്പരയാണത്. അപ്പൊ അങ്ങനെ ഉപദേശിച്ചു വന്നു എന്ന് പറയുകയാണ്. അടുത്ത ശ്ലോകം. ഏവം പരമ്പര പ്രാപ്തമിമം രാജർഷയോ വിദുഃ കാലേ നേഹ മഹദായോഗോ നഷ്ടപരം തപാ. അങ്ങനെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായിട്ടുള്ള ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അങ്ങനെ ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന ആ ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ ഭഗവാൻ വിവസ്വാൻ ഉപദേശിച്ചു, സൂര്യദേവനായിട്ടുള്ള വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുവിന് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അങ്ങനെ എല്ലാ ഗ്രഹങ്ങളിലുള്ള അധിപതികൾക്കും ആ ഓരോരോ ഗ്രഹങ്ങളെയും വസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അതാത് ലോകവാസികളെ നന്മയിലേക്കും ധർമ്മം അനുസരിച്ച് ജീവിതം നയിക്കുവാനായിട്ടും വേണ്ടിയിട്ട് അതാത് ലോകങ്ങളിലേക്ക് ഭഗവാൻ ഈ ശാസ്ത്രത്തെ ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ രാജർഷികൾ എന്ന് പറഞ്ഞാൽ എന്താ? ഒരേ സമയം രാജാവുമാണ്, എന്നാൽ ഋഷി തുല്യമായിട്ടുള്ള ജീവിതം നയിക്കുന്നവര്. അപ്പം രാജ്യം ഭരിക്കുന്ന രാജർഷികൾ എങ്ങനെയായിരുന്നു പണ്ട് കാലത്ത്? അവർ ആ ധർമ്മത്തെ മുൻനിർത്തി, അല്ല ധർമ്മശാസ്ത്രത്തെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു അവർ രാജ്യം ഭരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, അന്ന് കാലത്തുള്ള രാജ്യത്തിന്റെ ആ ലോകത്തിനും വളരെ മംഗളകരമായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു. രാജ്യത്തെ ജനങ്ങൾക്കും അതിൻ്റെതനുസരിച്ചുള്ള ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം രാജർഷികളും എല്ലാവരും ശരിയായിട്ടായിരുന്നു ആ സർവോത്കൃഷ്ടമായിട്ടുള്ള ശാസ്ത്രത്തെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും അത് പ്രജകൾക്കും കൂടി മനസ്സിലാക്കത്തക്ക വിധം, അല്ലെങ്കിൽ പ്രജകളും കൂടി ആ ധർമ്മശാസ്ത്രത്തെ അനുസരിച്ച് അതിനെ മനസ്സിലാക്കി ജീവിക്കത്തക്ക വിധത്തിലായിരുന്നു അന്നത്തെ ആ ഒരു ജീവിത സംവിധാനം ആ രാജർഷികളെ, രാജ്യം ഭരിക്കുന്ന ആ രാജാക്കന്മാരെ സംവിധാനം ചെയ്തിരുന്നത്. അപ്പം ഈ ഒരു സിസ്റ്റം കാലക്രമേണ ഇല്ലാതെയായി. ഇത് കാലക്രമേണ മുന്നോട്ട് പോകും തോറും ജനങ്ങള് ഇതിനകത്തുള്ള ഈ ഒരു ധർമ്മശാസ്ത്രത്തെ അനുസരിക്കാതെയായി. തുടർന്ന് ആ രാജാക്കന്മാരുടെ ആ ഒരു കാലഘട്ടമൊക്കെ പതുക്കെ കഴിഞ്ഞു വരും തോറും ഈ ഒരു ധർമ്മശാസ്ത്രം കൂടുതൽ അനുസരിച്ച് ജീവിക്കുന്നതിന്റെ ആ പ്രഭാവം വളരെ വളരെ കുറഞ്ഞു വന്നു. അപ്പം അതിന്റെ ശൃംഖല, ആ പാരമ്പര്യ ശൃംഖല, ഭഗവാനിൽ നിന്ന് തുടങ്ങി വന്ന ആ ഗുരുശിഷ്യ പരമ്പരയുടെ ശൃംഖല കുറച്ചു വെച്ചങ്ങ് അറ്റുപോയി. അപ്പം മുറിഞ്ഞു പോവുകയും അത് തീർത്തും നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ ആ ഗുരുശിഷ്യ പരമ്പരയുടെ പ്രാധാന്യത്തെ പറ്റിയുള്ള ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് ചെറിയൊരു ഉദാഹരണം ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഒരു ഫലവൃക്ഷം, അത് മാവായിക്കോട്ടെ മറ്റെന്തെങ്കിലും നമുക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഫലവൃക്ഷം, അതെന്താണ്, അതിനെ പറിക്കുമ്പം അത് നിലത്ത് വീണ് കഴിഞ്ഞാൽ എന്താണ് ആ ഫലത്തിന് സംഭവിക്കുക? പഴുത്തതാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ചതയും, അത് പൊട്ടും, അതിന് കേടുപാടുകൾ സംഭവിക്കും. അപ്പൊ അത് കേടുപാടുകൾ സംഭവിക്കാതിരിക്കണമെങ്കിൽ അത് ആ വൃക്ഷത്തിൽ ഇരിക്കുമ്പോൾ ഒരു കേടുപാടുകളും കൂടാതെ വളരെ ശുദ്ധമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതിനെ അതുപോലെ തന്നെ പറിച്ച് അതിന് ഒരു കേടുപാടും സംഭവിക്കാതെ താഴെ ഇരിക്കുന്ന ഒരാൾക്ക് അത് കൃത്യമായിട്ട്, അതിനൊരു കേടുപാടും കൂടാതെ കൃത്യമായിട്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫലത്തിനൊരു കേടുപാടും കൂടാതെ നമുക്ക് വളരെ കേടാകാതെ ചീഞ്ഞു പോകാതെ നമുക്ക് അതിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന ആ ജ്ഞാനം. ഗുരു എന്ന് പറയുമ്പോൾ ആ ഭഗവാൻ, ആ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് ആ ജ്ഞാനം നമുക്ക് പകർന്നു തന്നത്. അപ്പൊ ആ ഭഗവാനാണ് ആ ജ്ഞാനം തുടങ്ങി വെച്ചത്. അപ്പം ഭഗവാനിൽ കൂടി ആ പകർന്നു കിട്ടിയ ആ ജ്ഞാനം ഈ ഗുരുശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ യാതൊരു തരത്തിലുള്ള മാലിന്യവും കളരാതെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ അതിന്റെ ആ പ്രാധാന്യമാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത്, അപ്പം ആ ഗുരുശിഷ്യ പരമ്പരയെ ആണ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പം ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന ആ ഗുരുശിഷ്യ പരമ്പര, അപ്പം ആദ്യം തുടങ്ങുന്നത് ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് ആ ഗുരുശിഷ്യ പരമ്പര തുടങ്ങുന്നത്. ഭഗവാന് ഈ ഒരു ശാസ്ത്രത്തെ ബ്രഹ്മദേവന് പറഞ്ഞു കൊടുക്കുന്നു. ബ്രഹ്മദേവൻ തന്റെ പുത്രനായിട്ടുള്ള നാരദമുനിക്ക്, നാരദമുനി തന്റെ പുത്രനായിട്ടുള്ള വ്യാസദേവന് പറഞ്ഞു കൊടുക്കുന്നു. വ്യാസദേവൻ മധ്വാചാര്യന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ വന്ന് ഭഗവാന്റെ ഏറ്റവും രഹസ്യ അവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ 500 വർഷങ്ങൾക്ക് മുമ്പ് കൽക്കത്തയില് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതാരം ചെയ്തിട്ടാണ് നമുക്ക് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നത്. ആ ചൈതന്യ മഹാപ്രഭു ഈ ഗുരുശിഷ്യ പരമ്പരയിലെ 22ാമത്തെ ഗുരു ആചാര്യനാണ്. അപ്പം ഭഗവാൻ തന്നെയാണ് ആ ഒരു ഭക്തന്റെ ഭാവത്തില് നമ്മളെപ്പോലുള്ള ബദ്ധ ജീവാത്മാക്കൾക്ക് ഈ നാമം പറഞ്ഞു തരാനായിട്ട് ഭഗവാൻ അവതരിച്ചത്. അപ്പം ഭഗവാന് രഹസ്യ അവതാരമാണ്. അപ്പം ഭഗവാനും ഈ ഗുരുശിഷ്യ പരമ്പരയിലെ 22ാമത്തെ ആചാര്യനാണ്. അപ്പം അങ്ങനെ അവസാനത്തെ ആചാര്യനാണ്, ഈ ഒരു ഗുരുശിഷ്യ പരമ്പരയിലെ അവസാനത്തെ ആചാര്യനാണ് ഈ യഥാരൂപത്തിന് വിവർത്തനം ചെയ്ത AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദര്, ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനായ. ഈ ലോകം മുഴുവൻ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ വളരെയധികം ക്ലേശങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ഈ സനാതന ധർമ്മത്തെ, നമ്മുടെ വൈദിക സംസ്കാരത്തെ പ്രചരിപ്പിക്കുവാനായിട്ട് വളരെ 69ാമത്തെ വയസ്സിൽ
ആ കപ്പൽ മാർഗം ന്യൂയോർക്കിലെത്തി അവിടെ എന്താണ് അനേകം എന്താണ് മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായി കിടന്ന ഹിപ്പികളായിട്ടുള്ള ആ വിദേശികളെയൊക്കെ നാമജപം പറഞ്ഞു കൊടുത്ത് അവർക്ക് ഭഗവാന്റെ പ്രസാദം ഒക്കെ കൊടുത്ത് അവരെ മാറ്റിമറിച്ചെടുത്ത് അവരെ പരിപൂർണ പരിശുദ്ധ ഭക്തന്മാരാക്കി എടുക്കുന്നതിൽ വളരെയധികം പങ്കുവഹിച്ച് ഭാഗവതവും ഭഗവത്ഗീത ശാസ്ത്രവും ഒക്കെ വിദേശ രാജ്യങ്ങളിലും എമ്പാടും എല്ലാ ലോക രാജ്യങ്ങളിലും പ്രചരിപ്പിക്കുന്നതിൽ വളരെയധികം നമ്മുടെ സനാതന ധർമ്മം പ്രചരിപ്പിക്കുന്നതിൽ വളരെ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് മഹാനായിട്ടുള്ള ആ വൈഷ്ണവ സന്യാസിയായിട്ടുള്ള A.C. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദര്. അദ്ദേഹത്തിന്റെ വിവർത്തനമാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. അപ്പം അദ്ദേഹത്തിനെ പോലുള്ള പരിപൂർണ പരിശുദ്ധനായിട്ടുള്ള ഒരു ഭക്തൻ ആണ് ഈ ഒരു ഗുരുശിഷ്യ പരമ്പരയിലെ അവസാനത്തെ ആചാര്യൻ. അതിനുശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ജയപതാക സ്വാമിയാണ് ഞങ്ങളുടെ എല്ലാം ഗുരു മഹാരാജ്. അപ്പം ആ ഒരു ഗുരുശിഷ്യ പരമ്പരയാണ്. അപ്പം ഇത് ഒരു ചോദ്യത്തിന്റെ ഉത്തരവാണ്. ആദ്യത്തെ 5 ഗുരുക്കന്മാർ ആചാര്യന്മാർ ആരൊക്കെയാണെന്നുള്ള ചോദ്യത്തിന് ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ബ്രഹ്മദേവന് കഴിഞ്ഞതിന് ശേഷം നാരദ മഹർഷിയിൽ നിന്ന് വ്യാസദേവനിൽ നിന്ന് മധ്വാചാര്യര്, അങ്ങനെ വരുന്ന ആ ഗുരുശിഷ്യ പരമ്പര. അടുത്തത് 3-ാമത്തെ ശ്ലോകം. സ ഏവായം മയാ തേ ദ്യോയോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുകയാണ്. അപ്പം നമ്മൾ തൊട്ടു മുന്നേ മനസ്സിലാക്കി ഭഗവാൻ ആദ്യം ഈ യോഗശാസ്ത്രം വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തു. അതിനുശേഷം എല്ലാ ലോകങ്ങളിലുമുള്ള എല്ലാ രാജർഷിമാരും ഈ ധർമ്മശാസ്ത്രത്തെ അനുഷ്ഠിച്ചിരുന്നു. അതായത് ഗ്രഹനിവാസികളെല്ലാം ഈ ധർമ്മശാസ്ത്രത്തെ വളരെ വ്യക്തമായിട്ട് അത് ധർമ്മശാസ്ത്രം അനുഷ്ഠിച്ചു പോന്നിരുന്നു, വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ചായിരുന്നു അവർ ജീവിച്ചിരുന്നതെന്ന്. പ്രായേണ അത് നശിച്ചു പോയി, അത് കണ്ണിയറ്റു പോയി എന്ന് പറഞ്ഞു, അത് നഷ്ടപ്രായമായി എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ ഇവിടെ വീണ്ടും പറയുന്നു, നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായിട്ടുള്ള ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കുവാൻ നിനക്ക് കഴിവുണ്ടെന്ന് പറയുകയാണ്. അപ്പം ഭഗവാൻ വീണ്ടും അറ്റുപോയിട്ടുള്ള ആ ഒരു ശാസ്ത്രത്തെ വീണ്ടും പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടാണ് അർജുനന് ഇത് ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ അർജുനൻ അതിനുള്ള യോഗ്യതയുണ്ട്. എന്തൊക്കെ യോഗ്യതകളാണ് അർജുനനുള്ളത്? ഒന്നാമത്, അർജുനൻ ഭക്തനാണ്. കാരണം ഒരു ഭക്തന് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഒരു ഭക്തന് മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള ആ രഹസ്യം, ഭഗവാന്റെ അതിഗുഹ്യമായിട്ടുള്ള, ഭഗവാന്റെ ആ അതിനിഗൂഢമായിട്ടുള്ള രഹസ്യങ്ങള്, ഭഗവാൻ ആരാണെന്നുള്ള ആ രഹസ്യങ്ങൾ മനസ്സിലാകണമെങ്കിൽ ഒരു പരിശുദ്ധ ഭക്തന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പം ഭക്തനുമാണ്, മിത്രവുമാണ്, ബന്ധുവും കൂടിയാണ് ഭഗവാന്റെ. അപ്പം ഇത്രയും യോഗ്യതകൾ ഉള്ളത് കൊണ്ടാണ് ആ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ പുരാതനമായിട്ടുള്ള ശാസ്ത്രത്തെ ഭഗവാൻ അർജുനന് വിവരിച്ചു കൊടുക്കുന്നത്. അപ്പം ആ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ശാസ്ത്രത്തെ ഭഗവാൻ വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ്. ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടാണ് അർജുനന് വീണ്ടും ഈ ഗീതാശാസ്ത്രം പറഞ്ഞു കൊടുക്കുന്നത്. ഇത് അതീന്ദ്രിയമാണ്. ഇതിൽ ഒരു തരത്തിലുള്ള ഒരു അംശത്തിൽ ഒരു തരി പോലും നമുക്ക് ഇതിന്റെ ഭൗതികപരമായിട്ടുള്ള ഒരു കാര്യവും ഈ ശാസ്ത്രത്തിൽ നമുക്ക് എവിടെയും കണ്ടെത്താനായിട്ട് സാധിക്കില്ല. ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങളെ ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉയർച്ച നേടുന്നതിനുള്ള ഒരു ശാസ്ത്രമല്ല ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ശാസ്ത്രഗ്രന്ഥം. ഭൗതികപരമായിട്ട് എന്തൊക്കെ ഗുണങ്ങൾ നേടിയെടുക്കാമെന്ന് പറയുന്നതല്ല ഗീതാശാസ്ത്രം എന്ന് പറയുന്നത്. അത് തികച്ചും അതീന്ദ്രിയ ശാസ്ത്രമാണ്, അത് തികച്ചും ആധ്യാത്മിക ശാസ്ത്രമാണ്. അവിടെ ഒരിടത്തും ഭൗതിക വിഷയങ്ങളിൽ ഉയർച്ച വരുവാനോ ഉന്നതി വരുവാനോ വേണ്ടിയിട്ടുള്ള ഒരു ശാസ്ത്രമേ അല്ല ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഈ ഭൗതിക വിഷയങ്ങളിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ മോചിപ്പിച്ചെടുക്കേണ്ടത്, ഈ ലോകത്തു നിന്ന് എങ്ങനെയാണ് നമ്മൾക്ക് നമ്മുടെ ആത്മാവിനെ മോചിപ്പിച്ചെടുക്കേണ്ടത്, വീണ്ടും ശരീരം സ്വീകരിക്കുക എന്ന് പറയുന്ന വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ആ ബന്ധനത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് മോചനം നേടേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കി നമ്മുടെ ആത്മാവിനെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അതീന്ദ്രിയ ശാസ്ത്രമാണ് ഭഗവത്ഗീത. അത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പം വീണ്ടും ആ സുഖലോലുപതയ്ക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ വീണ്ടും ഇവിടെ അധപതിച്ചു പോവുകയുള്ളൂ. അപ്പം അതിനെക്കുറിച്ച് വളരെ ഗഹനമായിട്ട് ഭഗവാൻ അടുത്തടുത്ത അധ്യായങ്ങളിൽ അർജുനന് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. അപ്പം അതുകൊണ്ടാണ് ഭഗവാന് ഈ അതീന്ദ്രിയമായിട്ടുള്ള ഗുപ്തജ്ഞാനം അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. എന്താണ്, ഭക്തനാണ്, അതുപോലെ തന്നെ മിത്രവുമാണ്. അപ്പം അർജുനൻ അത് ഗ്രഹിക്കുവാനുള്ള കഴിവുണ്ട്. അപ്പം ഈ ലോകത്ത് എന്താണ്, ഭക്തന്മാരും ഉണ്ട്, അസുരന്മാരും ഉണ്ട്. അപ്പൊ ഒരു ഭക്തൻ എന്താണ്, എപ്പോഴും ഭഗവാൻ പറയുന്ന കാര്യങ്ങളെ, അത് കണ്ടില്ലേ, രാജർഷിമാര് ഉയർന്ന പദവി വഹിക്കുന്ന ആൾക്കാരാണ് അവര്. ഉയർന്ന സൂര്യഗ്രഹം തൊട്ട് ബ്രഹ്മലോകം തൊട്ട് താഴേക്കിടയിലുള്ള ലോകത്തിലുള്ള അതാത് ലോകങ്ങളിലെ അധിപതികളും അതാത് ലോകങ്ങളിലുള്ള ഗ്രഹനിവാസികൾ വരെ ഭഗവാന്റെ ഈ ജ്ഞാനത്തെ, ഭഗവാന്റെ തിരുവായിൽ നിന്ന് വന്നിരിക്കുന്ന ആ മാധുര്യമോർന്ന ആ വാക്കുകളെ, ആ ധർമ്മശാസ്ത്രങ്ങളെയൊക്കെ അതേപടി കേൾക്കുകയും മനസ്സിലാക്കുകയും അതിനെ അംഗീകരിക്കുകയും അതിനനുസരിച്ച് അവരുടെ ജീവിതം സംവിധാനം ചെയ്യുകയും ചെയ്തിരുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ
സാധാരണ ജനങ്ങൾക്ക്, അജ്ഞാനികളായിട്ടുള്ള അല്ലെങ്കിൽ അസുരവർഗത്തിൽപ്പെട്ടവരോ ഇതൊന്നും കേൾക്കുവാനോ മനസ്സിലാക്കുവാനോ വിശ്വസിക്കുവാനോ അതിനനുസരിച്ച് ജീവിക്കുവാനോ താല്പര്യപ്പെടുന്നില്ല. അവരാണ് എന്തൊക്കെയാണ് ചെയ്യുന്നത്? അവര് എന്താണ് ഈ ഇത്തരത്തിലുള്ള ഭഗവത്ഗീതയെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ വളച്ചൊടിക്കുകയും അവരവർക്ക് തോന്നുന്ന രീതിയിൽ, ഭക്തി എന്ന് പറയുന്നത് അവരുടെ മനസ്സിലേ ഉണ്ടാവില്ല, ഭഗവാനിൽ ഒരു തരത്തിലുള്ള ഭക്തി ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരാണ് ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതുന്ന കുറെ ആൾക്കാരുണ്ട്. അവരെന്താണ് ഭഗവാൻ പറഞ്ഞ ആ വാക്കുകളെയൊക്കെ അവരുടെ ഇഷ്ടപ്രകാരം വളച്ചൊടിച്ച് അതിനകത്ത് മായം കലർത്തി കൂട്ടിച്ചേർക്കുന്നു, വെട്ടിച്ചുരുക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അജ്ഞാനികളായിട്ടുള്ള ഈ ജ്ഞാനത്തെക്കുറിച്ചൊന്നും അറിവില്ലാത്ത സാധാരണ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് നയിക്കുന്നു. അപ്പം ഭക്തന്മാർ ഒരിക്കലും ഭഗവാന്റെ വാക്കുകളെ വളച്ചൊടിക്കില്ല. ഭഗവാൻ എന്താണോ പറഞ്ഞത്, അപ്പം ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പം നമ്മളെല്ലാം തിരിച്ച് ഭഗവാന്റെ അടുത്തേക്കാണ് പോകേണ്ടത്. ഭഗവാൻ അതാണ് ഭഗവത്ഗീതയിൽ ഉടനീളം ആ ഭക്തിയുത സേവനം അല്ലെങ്കിൽ ഭക്തി യോഗം എങ്ങനെയാണ് ഒരു സാധാരണ ഒരു ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ള മനുഷ്യര് അനുഷ്ഠിച്ചുകൊണ്ട് അവരെ ആ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് വളരെ ലളിതമായിട്ടുള്ള പദ്ധതിയിലൂടെ, സാധനാക്രമങ്ങളിലൂടെ വളരെ ലളിതമായിട്ട് ആ കൃഷ്ണാവബോധം പരിശീലിച്ചുകൊണ്ട് ഭഗവാനെ സേവിച്ചുകൊണ്ട്, എന്നാൽ ഒരു ഗൃഹസ്ഥാശ്രമിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കടമകളും കർത്തവ്യങ്ങളും ഒക്കെ നിർവഹിച്ചുകൊണ്ട് എങ്ങനെ പരമപദം പ്രാപിക്കാം എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ വളരെ ലളിതമായിട്ട് ആ പദ്ധതി ഉപദേശിക്കുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതിയ ഏതെങ്കിലും ഒരു വ്യക്തി, അനേകം ഭഗവത്ഗീതകളുണ്ട്, ഏതെങ്കിലും ഒരു ഭഗവത്ഗീതയിൽ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു തരുന്നുണ്ടോ? അപ്പം ഇതൊരു ഭക്തന് മാത്രമേ ആ ഭഗവാൻ എന്താണോ ആ യുദ്ധക്കളത്തിൽ വെച്ച് ഉദ്ദേശിച്ചത്, അർജുനൻ ഉപദേശിച്ചു കൊടുത്തത്, അത് അതേപടി മനസ്സിലാക്കണമെങ്കിൽ ഒരു ഭക്തന് മാത്രമേ സാധിക്കുള്ളൂ. കാരണം ഒരു ഭക്തൻ എന്ന് പറയുന്നത് ഒരിക്കലും ഭൗതിക മോഹങ്ങൾക്ക് അടിമപ്പെട്ട ഒരു വ്യക്തിയല്ല. അദ്ദേഹം ആ ഭൗതിക വിഷയങ്ങൾക്കെല്ലാം അതീതനായി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളും അദ്ദേഹത്തിന്റെ ബുദ്ധിയും ചിന്തയും സദാ ഭഗവാനിലാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, അദ്ദേഹത്തിന്റെ മനസ്സും ബുദ്ധിയും എല്ലാ ഇന്ദ്രിയങ്ങളും വളരെ പരിശുദ്ധമായി കഴിഞ്ഞു. എല്ലാ ഭൗതിക മാലിന്യങ്ങളും ഇല്ലാതെയായി കഴിഞ്ഞു. കാരണം അദ്ദേഹം എപ്പോഴും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സേവനം ചെയ്യുകയും ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചാണ് അദ്ദേഹം എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ നിത്യജീവിതത്തിൽ തനിക്കൊരു ഭൗതിക ശരീരം ഉള്ളത് കൊണ്ട് ആ ശരീരത്തിൽ നിർവഹിക്കേണ്ടതായിട്ടുള്ള ഓരോ കടമകളും കർത്തവ്യങ്ങളും അദ്ദേഹം യഥാവിധി നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ആ കടമകളും കർത്തവ്യങ്ങളും ഒക്കെ ഭഗവാനായിക്കൊണ്ട് അർപ്പിച്ചുകൊണ്ട്, എനിക്ക് തന്നിരിക്കുന്ന ഈ ശരീരം ഉപയോഗിച്ച് എനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർത്തവ്യങ്ങളും കടമകളും ഞാനിതാ ഭഗവാനെ നിന്നിൽ അർപ്പിച്ചുകൊണ്ട് ഞാനത് ചെയ്യുന്നു, ഇതിന്റെ ഫലമൊക്കെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്നുള്ള മനോഭാവത്തോടു കൂടിയായിരിക്കും ഒരു പരിശുദ്ധ ഭക്തൻ എല്ലാ കടമകളും ചെയ്യുന്നത്. ഞാനാണ് ചെയ്യുന്നത്, എന്റെ കഴിവ് കൊണ്ടാണ്, എന്റെ പ്രാപ്തി എന്നുള്ള ഒരു ഭാവമേ ആ ഭക്തനില്ല. വിദ്യാഹങ്കാരം ഒട്ടുമില്ല. അദ്ദേഹം അങ്ങേയറ്റം എളിമയുള്ളവനാണ്. കാരണം അദ്ദേഹത്തിന് അറിയാം, ഞാൻ ഭഗവാന്റെ നിത്യദാസനാണ്, ഞാൻ ഭഗവാന്റെ വിഭിന്ന അംശമാണ്. എന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ എന്റെ കടമ എന്ന് പറയുന്നത് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. ഭഗവാനാണ് എനിക്ക് ഈ ജന്മം തന്നത്, ഈ ശരീരം തന്നത്. എന്റെ ശരീരത്തിലെ എന്റെ ഇന്ദ്രിയങ്ങൾ, എന്റെ ജ്ഞാനേന്ദ്രിയങ്ങള്, എന്റെ കർമ്മേന്ദ്രിയങ്ങള് എല്ലാം എനിക്ക് ഭഗവാൻ ദാനമായിട്ട് തന്നതാണ്. ഭഗവാൻ തന്ന ജന്മം ഭഗവാന് തന്നെയാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ളൊരു തികഞ്ഞ ബോധം ആ ഭക്തനുള്ളത് കൊണ്ട് തന്നെ ആ ഭക്തൻ ഇപ്പോഴും ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഭഗവത്ഗീത ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ആ തലത്തിലെത്തിയ ഒരു ഭക്തന് മാത്രമേ ഭഗവാനെ നേരിട്ട് കണ്ട് സംവദിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം ഭഗവാൻ ആ ഭക്തന് തന്റെ കാരുണ്യം കൊണ്ട് വെളിവാക്കി കൊടുക്കും. അപ്പൊ അങ്ങനെയുള്ള ഭക്തന് മാത്രമേ ഭഗവത്ഗീത എന്താണെന്ന് യഥാർത്ഥമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഭക്തിയില്ലാത്ത അസുരന്മാരായിട്ടുള്ള യാതൊരു വിധത്തിലും ഭഗവാൻ പറഞ്ഞ വാക്കുകളെ വളച്ചൊടുക്കുകയും ഭഗവാനെ പുറന്തള്ളിക്കൊണ്ട് പലരും പറയുന്നുണ്ട് അത് കൃഷ്ണനല്ല, കൃഷ്ണനിലുള്ള പരമാത്മാവാണ് ഭഗവത്ഗീത പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ആൾക്കാരെ വഴി തെറ്റിക്കുന്ന രീതിയിലുള്ള ഭഗവത്ഗീത വളരെയധികമുണ്ട്. പക്ഷെ ഭക്തിയുത സേവനം എന്ന പദം ഈ ഭഗവത്ഗീത യഥാരൂപത്തിലല്ലാതെ മറ്റെങ്ങും നിങ്ങൾക്ക് എവിടെയും കാണാനോ കേൾക്കുവാനോ കഴിയില്ല. ഭഗവാന് സദാ സേവനം ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ നിത്യകർമ്മങ്ങളിലൂടെ നമുക്ക് എങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം എന്നുള്ള ഒരു വഴി ഒരു ഭക്തന് മാത്രമേ പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ. അപ്പം ആ ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത്, തന്റെ അംശങ്ങളായിട്ടുള്ള, തന്റെ മക്കളായിട്ടുള്ള ആ മക്കളെ അവരെല്ലാം ഈ ഭൗതിക ലോകത്ത് വളരെയധികം കഷ്ടപ്പാട് അനുഭവിക്കുന്നത്. കാരണം അവർക്കറിയില്ല, അവർ വീണ്ടും വീണ്ടും സുഖങ്ങളുടെ പിന്നാലെ പായുകയാണ്. അപ്പം അവരെ അതിൽ നിന്നും
അതല്ല ശരിയായിട്ട് വേണ്ടത്. അത്തരം വിഷയസുഖങ്ങൾ നിങ്ങൾ ഒരുപാട് യുഗങ്ങളായിട്ട് ഇത് തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പല പല ശരീരങ്ങളിൽ. അപ്പം ഇതിൽ നിന്നെല്ലാം നിവർത്തിച്ച് നിങ്ങൾ യഥാർത്ഥ ആനന്ദം, നമ്മൾ ഇവിടെയും വളരെ സന്തോഷവും ആനന്ദവുമാണ് നമ്മൾ ഈ ലോകത്ത് തേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കിവിടെ യഥാർത്ഥമായിട്ടുള്ള ഒരു സുഖമോ ആനന്ദമോ നമുക്ക് ഇവിടുന്ന് ഒരിക്കലും എവിടെ നിന്നും കിട്ടത്തില്ല, ആരിൽ നിന്നും കിട്ടത്തില്ല. ഇവിടെ നിന്നുള്ള ഒരു വ്യക്തികളിൽ നിന്നോ വസ്തുക്കളിൽ നിന്നോ ഒരിക്കലും നമുക്ക് ശരിയായിട്ടുള്ള സ്ഥായി ആയിട്ടുള്ള ഒരു സുഖവും നമുക്ക് ലഭിക്കില്ല. പക്ഷെ അത് ലഭിക്കുന്നത് ഭഗവാന്റെ അടുത്തേക്കാണ്. അപ്പം ആ ഒരു ജ്ഞാനം പകർന്നു തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഭഗവത്ഗീത ശാസ്ത്രം നമ്മളെ പോലുള്ള ബദ്ധ ആത്മാക്കൾക്ക് വേണ്ടി തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഭഗവാൻ പറഞ്ഞത് അതേപടി സ്വീകരിക്കണം. ഭഗവാനെ പുച്ഛിക്കാനോ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കാതെ, ഭഗവാന്റെ ആ അതീന്ദ്രിയ ഭാവത്തെ മനസ്സിലാക്കാതെ, ഭഗവാൻ വെറും മനുഷ്യനാണെന്ന് ധരിച്ചുകൊണ്ട് നമ്മളെ പോലുള്ള ഒരു സാധാരണ മനുഷ്യനല്ല ഭഗവാൻ. നമ്മളെ പോലുള്ള ഒരു സാധാരണ മനുഷ്യനായിരുന്നു ഭഗവാൻ എങ്കിൽ എങ്ങനെയാണ് ഭഗവാൻ ഇതുപോലെയുള്ള അതീന്ദ്രിയ ജ്ഞാനം പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത്? നമ്മളെ പോലുള്ള ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ എന്തുകൊണ്ട് നമുക്കും അറിഞ്ഞുകൂടെ ഇത്ര ജ്ഞാനം? എന്നാൽ എന്തുകൊണ്ട് നമുക്കറിയില്ല ഈ ജ്ഞാനം? അപ്പം ഭഗവാൻ ഒരിക്കലും മനുഷ്യരൂപത്തിൽ വന്നെങ്കിലും ഭഗവാൻ ഒരിക്കലും മനുഷ്യനല്ല. ഭഗവാൻ എന്താണ് ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള ആദിമമായിട്ടുള്ള രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ആ ഭഗവാന്റെ ആ ജ്ഞാനത്തെ ഭഗവാൻ എന്താണ് യഥാരൂപത്തിലാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും ഭഗവാൻ പറഞ്ഞ വാക്കുകളെ വളരെയധികം അതേപടി എടുക്കുകയും ചെയ്യും. എന്നാൽ അസുരന്മാര് ആൾക്കാരെ വഴി തെറ്റിക്കുന്നതിലും തൽപരരായിരിക്കും. അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വദഃ കഥമേതജാനീയാം ത്വമദോ പ്രോക്തവാനിതി. അർജുനൻ അപ്പൊ പറയാണ്, ഭഗവാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോ, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പം അർജുനൻ ചിന്തിച്ചത് ശരിയാണ്. കാരണം അർജുനൻ നോക്കുമ്പോൾ അവര് മിത്രങ്ങളാണ്, അവര് ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്, അവര് സമപ്രായക്കാരാണ്. അപ്പോ അങ്ങനെ പറയുന്ന ആ ഒരു അവസ്ഥയില് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരു വിവസ്വാൻ എന്ന് പറയുന്ന സൂര്യദേവന് ഭഗവാൻ ഈ ശാസ്ത്രം ഉപദേശിച്ചു എന്ന് പറയുന്നത് അർജുനന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പക്ഷെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളതല്ല, നമ്മളെപ്പോലുള്ള അജ്ഞാനത്തിൽ മുഴുകി കിടക്കുന്ന വരാൻ പോകുന്ന കലിയുഗത്തിലെ ജനങ്ങൾക്കും ഈ ശാസ്ത്രം ഒന്നും മനസ്സിലാക്കാത്ത ആൾക്കാർക്കും കൂടെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അപ്പം വിവസ്വാൻ എന്ന സൂര്യൻ അങ്ങേക്കാൾ വളരെ മുമ്പേ ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കുമെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പം ഭഗവാൻ അതിന് മറുപടി പറയുകയാണ്. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദത പരം തപാ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കിയവനെ, നിനക്കും എനിക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പം ഇവിടെ മനുഷ്യനും ഭഗവാന്റെ അംശങ്ങളാണ് നമ്മളെങ്കിലും നമ്മൾ ജീവാത്മാക്കളാണ്, ഭഗവാൻ വിഭുവാണ്. അപ്പം ഭഗവാനും നമ്മുടെ ശരീരവും ഭഗവാന്റെ ശരീരവും തമ്മിലുള്ള വ്യത്യാസമാണ് പറയുന്നത്. നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി, ഭഗവാനാണ് നമുക്ക് വിസ്മൃതി തരുന്നത്. നമുക്ക് ആ ഒരു വിസ്മൃതി തരുന്നത്. നമുക്ക് ഒരു ജന്മം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ജന്മത്തെക്കുറിച്ച് ഓർമ്മ ഉണ്ടാവില്ല. ആ വിസ്മൃതി നമുക്ക് തരുന്നത് ഭഗവാനാണ്. പക്ഷെ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂത നിർമ്മിതമാണ്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്, സച്ചിത് ആനന്ദ സ്വരൂപമാണ് ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത്. സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ടുള്ള ശരീരം, സനാതനമായിട്ടുള്ള വ്യക്തി എന്നാണ് അർത്ഥം. ചിത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ അറിവുകളുടെ ഉറവിടമാണ്. ആനന്ദം എന്ന് പറഞ്ഞാൽ എന്നെന്നും നിത്യമായിട്ടുള്ള ആനന്ദത്തെ അനുഭവിക്കുന്നവൻ. നമുക്കൊക്കെ എന്തെങ്കിലും ഒരു വ്യക്തിയുടെ വസ്തുവിന്റെ സാന്നിധ്യത്തിൽ മറ്റൊരു വ്യക്തിയോ വസ്തുവോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആനന്ദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ജീവാത്മാക്കൾക്ക് സ്വയമേവ ആനന്ദിക്കുവാനായിട്ട് സാധിക്കില്ല. നമുക്ക് എന്തെങ്കിലും ഒരു വസ്തു വേണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാം സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഇന്നതുണ്ടെങ്കിലേ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ, എനിക്ക് ഇന്ന സുഖങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റൂ എന്നുള്ളൊരു മനോഭാവത്തിലുള്ളവരാണ് ജീവാത്മാക്കൾ. എന്നാൽ ഈശ്വരൻ ആ തലത്തിലല്ല. ഈശ്വരൻ അതീന്ദ്രിയമാണ്. ഭഗവാന്റെ അന്തരാത്മാവിൽ ഭഗവാൻ എപ്പോഴും സ്വയമേവ ആനന്ദചിത്തനാണ്. അപ്പം അതാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാന്റെ ശരീരത്തിന് ഒരിക്കലും മാറ്റമില്ല. നമ്മൾ ജീവാത്മാക്കൾക്ക് ശരീരം എപ്പോഴും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ജന്മത്തിൽ തന്നെ നമ്മൾ കുഞ്ഞായിരുന്നപ്പോഴുള്ള ശരീരമല്ല ഇപ്പം നമ്മുടെ ശരീരം. ഓരോ ഘട്ടത്തിലും ആ ശൈശവത്തിലും ബാല്യവും യൗവനവും കൗമാരവും യൗവനവും ഒക്കെ കഴിഞ്ഞ് വാർദ്ധക്യത്തിലെത്തുമ്പോൾ വേറൊരു തലത്തിലെത്തിക്കഴിഞ്ഞ് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ക്ഷയിക്കാൻ തുടങ്ങുന്നു. ഇന്ദ്രിയങ്ങൾ വേണ്ട വിധം പ്രവർത്തിക്കാതാവുന്ന, കണ്ണ് കാണാതാവുന്ന, കാത് കേൾക്കാതാവുന്ന, ആന്തരിക അവയവങ്ങളുടെ ഒക്കെ പ്രവർത്തനക്ഷമത കുറഞ്ഞു വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരും. പക്ഷെ ഈശ്വരന്റെ
ശരീരം എന്ന് പറയുന്നത് അതീന്ദ്രിയമാണ്. അത് നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും ഗ്രഹിക്കുവാനോ നമ്മുടെ അചിന്ത്യമാണ് ഭഗവാന്റെ ഓരോ ലീലകൾ, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള പരമസത്യം എന്ന് പറയുന്നത് നിരപേക്ഷ തത്വം, നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് നമ്മുടെ അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിച്ചെടുക്കാൻ സാധിക്കില്ല. എന്നാൽ ഭക്തി ഒന്നുകൊണ്ട് തന്നെ ഭഗവാന്റെ കാരുണ്യത്തിലൂടെ നമുക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാനായിട്ടും സാധിക്കും. അപ്പോ ഭഗവാൻ എന്താണ്, ഭഗവാന്റെ ശരീരത്തിന് മാറ്റമില്ലാത്തത് കൊണ്ട് തന്നെ എന്താണ്, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല എന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ എത്രയോ അവതാരങ്ങൾ എടുത്തിരിക്കുന്നു. ഭഗവാന്റെ അവതാരങ്ങൾക്ക് എണ്ണിയാൽ ഒടുങ്ങില്ലാത്ത അത്രയും അവതാരങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ട്. ഓരോ അവതാരങ്ങൾക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ട്, ഓരോ അവതാരത്തിനും ഓരോ ധർമ്മങ്ങളും ഭഗവാൻ ചെയ്യുന്നുണ്ട്. ഓരോ കർമ്മങ്ങളും ഈ ഭൗതിക ലോകത്ത് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഓരോ ഉദ്ദേശത്തോടു കൂടിയാണ് ഭഗവാൻ ഓരോ അവതാരങ്ങൾ എടുക്കുന്നത്. അപ്പം 1000 നാവുള്ള അനന്തന് പോലും ഭഗവാന്റെ ആ ലീലാവിലാസങ്ങളെ പറ്റി, ഭഗവാന്റെ അവതാരങ്ങളെ പറ്റി എണ്ണിയാൽ ഒടുങ്ങിയാലും തീരില്ലാത്ത അത്രയും അവതാരങ്ങളുണ്ട് ഭഗവാൻ എടുത്തിട്ടുണ്ട്. അപ്പം എണ്ണമറ്റ ജന്മങ്ങൾ എനിക്കും നിനക്കും കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല എന്ന് പറയുന്നു. അപ്പം ഭഗവാന്റെ അതീന്ദ്രിയ ശരീരമായതുകൊണ്ടും ഭഗവാന്റെ ശരീരത്തിന് മാറ്റമില്ല, നമ്മുടെ ശരീരത്തിന് മാറ്റമുള്ളത് കൊണ്ട് നമുക്ക് ഒരു ജന്മം കഴിഞ്ഞാൽ ആ ജന്മത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ജീവാത്മാക്കൾക്ക് ഒരിക്കലും പൂർവ്വജന്മത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവില്ല. ഭഗവാന് അത്തരത്തിലുള്ള ഒരു വ്യക്തിത്വമല്ല, ഭഗവാൻ അതീന്ദ്രിയ സ്വരൂപനാണ്. അടുത്ത ശ്ലോകം. അജോപി സന്യവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാപ്മ്യാത്മമായയാ. ഇനി ഭഗവാനെ കുറിച്ചുള്ള പരമസത്യം, ആ പരമമായിട്ടുള്ള ജ്ഞാനം ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. എനിക്ക് പിറവിയില്ല എന്ന് പറഞ്ഞാല് സാധാരണ വിവരം ഇല്ലാത്ത മൂഢന്മാരായിട്ടുള്ള ജനങ്ങൾ പറയും, ഭഗവാനല്ലേ ജനിച്ചത്, അല്ലെങ്കിൽ ദേവകിയുടെ ഗർഭത്തിൽ കൂടി ദേവകി അല്ലേ പ്രസവിച്ചതെന്നൊക്കെ ചോദിക്കും. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല അവതരിക്കുന്നത്. സാധാരണ ഒരു മനുഷ്യൻ ജനിക്കുന്നത് പോലെയല്ല ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിക്കുന്നത്. വസുദേവരുടെ ഹൃദയത്തിൽ ഭഗവാൻ പ്രകടമാവുകയും ആ വസുദേവരുടെ ഹൃദയത്തിൽ നിന്ന് അത് ദേവകിയുടെ ഹൃദയത്തിലേക്ക് ഭഗവാൻ പ്രകടമായി അങ്ങനെയാണ് ആ ഗർഭം ഉണ്ടാകുന്നത്. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആ ഒരു രീതിയിലല്ല, അല്ലെങ്കിൽ എന്താണ് ആ ഭൗതിക തലത്തിലെ ഒരു ജന്മം എടുക്കുന്നത് പോലെയല്ല ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ സ്വധാമത്തിൽ നിന്ന് ഭഗവാന്റെ തന്നെ സൃഷ്ടിയായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലേക്ക് ഭഗവാൻ വരികയാണ്, ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അതിനെയാണ് അവതാരം എന്ന് പറയുന്നത്. അതൊരു സാധാരണ മനുഷ്യ ജന്മം പോലെയല്ല. നമ്മൾ അന്ധരായിട്ടുള്ളത് കൊണ്ട്, നമ്മൾ മൂഢന്മാരായിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്. നമുക്ക് ഭഗവാനെ തിരിച്ചറിയാനുള്ള യാതൊരുവിധ ശേഷിയും നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ള വിഡ്ഢിത്തരമൊക്കെ പറയുന്നത്. അപ്പം എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരമാണ്. നമ്മുടെ ശരീരം പോലെ നാശമുള്ള ശരീരമല്ല ഭഗവാന്റേത്. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായിട്ടുള്ള രൂപമാണ് ശ്രീകൃഷ്ണ രൂപം എന്ന് പറയുന്നത്. എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം എന്ന് പറയുന്നത് ആ ശ്രീകൃഷ്ണ രൂപത്തിൽ നിന്നാണ്. അത് നമുക്ക് വരുന്ന അധ്യായങ്ങളിൽ നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. അത് വളരെ വ്യക്തമായിട്ട് ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പം എല്ലാ ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ, എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. അപ്പം ഈ ഒരു കാര്യത്തിലൂടെ ഭഗവാൻ വെറും മനുഷ്യനാണ് എന്ന് പറയുന്നതിന്റെ എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നതിന് വളരെ വ്യക്തമായിട്ട് ഭഗവാൻ ഇവിടെ പറയുകയാണ്, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല എന്ന് പറയുന്നു. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ്, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായിട്ടുള്ള രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു. ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകം. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം എപ്പോഴൊക്കെയാണ് ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത്? ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ. അപ്പം ആ ധർമ്മത്തിന് ക്ഷയം നേരിടുമ്പോഴാണ് ഭഗവാൻ ഈ ഗീതാശാസ്ത്രങ്ങൾ വീണ്ടും ഉപദേശിക്കുന്നത്, അല്ലെ? അപ്പം ധർമ്മത്തിന് ക്ഷയം സംഭവിച്ചു, അത് കാലക്രമേണ നഷ്ടപ്രായമായി. അപ്പോഴാണ് ഭഗവാൻ ഈ ഗീത ഉപദേശിച്ചത്. അപ്പൊ ഇപ്പൊ ഇവിടെ അധർമ്മം തഴച്ചു വളർന്നു, അല്ലെ? കൗരവര് വളരെയധികം അധർമ്മികളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ യുദ്ധം ഇവിടെ അനിവാര്യമായിട്ട് വന്നത്. അപ്പം ആ ധർമ്മം ആചരിക്കുന്നതിൽ അവിടെ ക്ഷയം സംഭവിച്ചിരിക്കുകയാണ്. അപ്പം ആ അധർമ്മികളെ നശിപ്പിക്കേണ്ടത്, ആ അധർമ്മത്തെ നശിപ്പിച്ചിട്ട് ധർമ്മത്തെ പുനഃസ്ഥാപിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഭഗവാന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. കാരണം ഭഗവാന്റെ ലോകമാണിത്, ഭഗവാൻ സൃഷ്ടിച്ച ലോകമാണ്. ഇവിടുത്തെ ജീവജാലങ്ങളെയും ഭഗവാൻ സൃഷ്ടിച്ചതാണ്. അപ്പൊ ഈ ജീവജാലങ്ങളൊക്കെ ജീവിക്കാനുള്ള ഒരു നിയമവ്യവസ്ഥിതി ഉണ്ടാക്കിയിരിക്കുന്നതും ഭഗവാനാണ്. അപ്പൊ ആ നിയമവ്യവസ്ഥിതി, ആ ജ്ഞാനം എന്ന് പറയുന്നത് അത് ഭഗവാന്റെ തന്നെയാണ്. ആ ജ്ഞാനം ഇവിടെ കൊണ്ടുവരികയും ആ
ജീവാത്മാക്കൾക്ക് അത് പകർന്നു കൊടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ഭഗവാന്റേത് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഭഗവാന് അവതരിച്ചേ മതിയാവുള്ളൂ. അതാണ് ഭഗവാന് ചെയ്യേണ്ട കടമ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ തന്റെ കർത്തവ്യം ഭഗവാൻ യഥാവിധി നിർവഹിക്കുക തന്നെ ചെയ്യും. അപ്പം എപ്പോഴൊക്കെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോഴൊക്കെ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴൊക്കെ ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത എന്ന് അർജുനനോട് പറയുന്നു. അടുത്ത ശ്ലോകം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കുവാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാനായിട്ട് യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭഗവാന്റെ ആ അവതാര ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭക്തന്മാരെ സംരക്ഷിക്കുവാനും ദുഷ്കൃതികളായിട്ടുള്ളവരെ നിഗ്രഹിക്കുവാനും അധർമ്മികളായിട്ടുള്ള ദുഷ്കൃതികളെ നിഗ്രഹിക്കുവാനും വീണ്ടും ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാനുമായിട്ടാണ് ഭഗവാൻ യുഗം തോറും അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അല്ലാതെ അന്ന് അവതരിച്ചു ഇനിയിപ്പം ഭഗവാന്റെ അവതാരം ഇല്ലെന്നല്ല. ഇപ്പോഴും ഓരോ ഗ്രഹങ്ങളിലും ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും ഒക്കെ ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാനായിട്ടും യുഗം തോറും ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തന്റെ ഭക്തന്മാരെ സംരക്ഷിക്കുകയും ചെയ്യും, ദുഷ്കൃതികളായിട്ടുള്ള അധർമ്മികളെ വധിക്കുകയും ചെയ്യും. അപ്പം ഇവിടെ കാണിച്ചിരിക്കുന്നത് ആ ഭഗവാന്റെ ഗുഹ്യ അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ചൈതന്യ മഹാപ്രഭുവിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ രഹസ്യ അവതാരമായിരുന്നു. ഒരു ഭക്തന്റെ ഭാവത്തിലാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചത്. അടുത്ത ശ്ലോകം. ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തെക്വാ ദേഹം പുനർജന്മ നൈനി മാമേതി തോ അർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായിട്ടുള്ള എന്റെ ലോകത്തിലെത്തുന്നു. അപ്പം ഭഗവാന്റെ ലോകവും ഭഗവാനും ശാശ്വതമാണ്, സനാതനമാണ്, നാശമില്ലാത്തതാണ്. അപ്പം അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഭഗവാന്റെ ജനനം, ഭഗവാന് പിറവിയില്ല, ഭഗവാൻ അതീന്ദ്രിയ ശരീരമുള്ള വ്യക്തിയാണ്. അപ്പം ഭഗവാന്റെ പ്രവൃത്തികളെ കുറിച്ചും ഭഗവാന്റെ ലീലാവിശേഷങ്ങളെ ലീലാ ഗുണങ്ങളെ കുറിച്ചും ഒക്കെ ആ ഭഗവാന്റെ ആ അതീന്ദ്രിയ സ്വഭാവത്തെ ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പം ഭഗവാൻ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചെങ്കിലും ഭൗതികതയുമായിട്ട് ഭഗവാന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഭഗവാൻ ഇവിടെ സൃഷ്ടിച്ചു, എല്ലാ നിയമവ്യവസ്ഥകളും ഉണ്ടാക്കിയതും ആ ജ്ഞാനവും ഒക്കെ ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചതെങ്കിലും ഈ ഭൗതിക ലോകത്തിലുള്ള യാതൊന്നിനാളും ഭഗവാനെ ബാധിക്കുന്നതല്ല. അതൊക്കെ ജീവാത്മാക്കളെ മാത്രം ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഭഗവാൻ അതിനുമൊക്കെ അതീതനായിട്ടുള്ള വ്യക്തിത്വമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അതീന്ദ്രിയൻ എന്ന് പറയുന്നത്. ഭഗവാൻ ആധ്യാത്മിക വ്യക്തിത്വമാണ് ഭഗവാന്റേത്. അപ്പം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയാലും ഭഗവാന്റെ ജനനത്തിനെ കുറിച്ചും പ്രവൃത്തിയെക്കുറിച്ചും ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ ഗ്രഹിച്ചവർ പിന്നെ മരണശേഷം, കാരണം അങ്ങനെയുള്ളവർ ഭക്തന്മാരാണ്, ജ്ഞാനികളാണ്. അപ്പം മരണശേഷം ഒരിക്കലും പിന്നെ അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടി വരുന്നില്ല. അവർ ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കുന്നു. അപ്പം ഭഗവാൻ ഈ ലോകത്തിൽ അവതരിച്ച സമയത്ത് അനേകം ലീലകൾ ചെയ്തിട്ടുണ്ട്. ഭഗവാൻ ചെറിയ കുട്ടിയായിരിക്കുമെന്ന് തന്നെ കംസ മഹാരാജാവ് തന്നെ കൊല്ലാൻ വന്നിരിക്കുന്ന ആ കുട്ടി ആരാന്നറിയാൻ വേണ്ടിയിട്ട് ഭഗവാനെ കണ്ടുപിടിക്കാനായിട്ട് ഓരോ അസുരന്മാരെ അയക്കുന്നുണ്ട്. പൂതനയെ വിഷം കൊടുത്ത് പിന്നെ സ്ഥലങ്ങളിൽ വിഷം പുരട്ടി കൊല്ലാനായിട്ട് ഓരോ ഗൃഹങ്ങളിലേക്കും പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ ആ ചെറുപ്പം തൊട്ടേ പൂതനാമോക്ഷം, ഉലൂഖല ബന്ധനം, വത്താസുരവധം, ബകാസുരവധം, അഘാസുരവധം, പിന്നെ ധേനുകാസുരവധം, കാളിയമർദ്ദനം, പ്രലംബാസുരവധം, ദാവാഗ്നിപാനം, അങ്ങനെ ഗോപി വസ്ത്രാപഹരണം, പിന്നെ എന്താണ് ഗോവർദ്ധനോദ്ധാരണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അനേകം ലീലകൾ ഭഗവാൻ ചെയ്തിട്ടുണ്ട്. ഭഗവാന്റെ അത്തരം ലീലകളുടെ ആ ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ഭഗവാന്റെ അത്തരം കർമ്മങ്ങളുടെ അതീന്ദ്രിയ ഭാവം ഗ്രഹിക്കുവാൻ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം ഭഗവാൻ അത്രയും അതീന്ദ്രിയ തലത്തിലുള്ള വ്യക്തിത്വമാണ്. അടുത്ത ശ്ലോകം. വീതരാഗ ഭയക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ പൂത മദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായിട്ട് എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായിട്ട് എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പം ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കിയിട്ട് ആ മനസ്സിൽ നിന്ന് ആ മാലിന്യങ്ങളൊക്കെ നീങ്ങണം. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യങ്ങൾ നീങ്ങണം. ഭഗവാനിൽ നമ്മൾ ശരണാഗതി പ്രാപിച്ച് ക്രമേണ ആ നാമമൊക്കെ ജപിച്ച് നമ്മൾ ആ സാധനാക്രമത്തിൽ ഉയരും തോറും നമ്മുടെ മനസ്സിലുള്ള മാലിന്യങ്ങളൊക്കെ ക്രമേണ നീങ്ങും. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പോൾ വളരെ വേഗം തന്നെ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങും. അങ്ങനെ നമ്മുടെ മനസ്സിലെ ആ രാഗം, ആ ഭൗതികതയോടുള്ള ആസക്തി, ഭയം, മരണഭയം അല്ലെങ്കിൽ ഏതിനോടുള്ള ഭയം മാറും.
ക്രോധം, അമിതമായിട്ടുള്ള ക്രോധം, ഇതൊക്കെ ആത്മസാക്ഷാത്കാരത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന സ്വഭാവ രീതികളാണ്. അപ്പം ഇതിനെയൊക്കെ മാറിക്കഴിഞ്ഞാൽ, ഈ രാഗവും ഭയവും ക്രോധവും ഒക്കെ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് മോചിതരായി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ശ്രദ്ധ മുഴുവനും നമുക്ക് പൂർണ്ണമായിട്ട് ഭഗവാനിൽ തന്നെ അർപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് ഭഗവാനെ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ശരണാഗതി പൂകിയ അനേകം പേരെന്താണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്താല് അവരുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ ശുദ്ധീകൃതമായിട്ട് അവര് ഭഗവാനിൽ ദിവ്യപ്രേമബദ്ധമായിട്ട് ഭഗവാനെ ശരണാഗതി പ്രാപിക്കുകയും ഭഗവാന് ഭക്തിയുത സേവനം നിർവഹിക്കുകയും ചെയ്ത പരമഭക്തന്മാർ ഒരുപാട് പേരുണ്ടായിട്ടുണ്ട് എന്ന് ഭഗവാൻ പറയുകയാണ്. അടുത്ത ശ്ലോകം, യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമ വർത്മാവു വർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പം ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ചിട്ടാണ് ഭഗവാൻ തക്കതായിട്ടുള്ള പ്രതിഫലം നൽകുന്നത്. അപ്പൊ ഓരോരുത്തരും ഏതേത് ഭാവത്തിലാണോ ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ഭഗവാൻ അവർക്ക് അനുഗ്രഹം നൽകുന്നത്. അപ്പൊ എല്ലാവരും എല്ലാവിധത്തിലും, എല്ലാവരും പലരും പല പല രീതിയിലാണ് ആധ്യാത്മിക സാക്ഷാത്കാരത്തിനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ എല്ലാറ്റിന്റെയും പരമലക്ഷ്യം എന്താണ്? ഭഗവാനാണ്. വേദങ്ങളിലൂടെ അറിയേണ്ടത് ഭഗവാനെയാണ്. വേദം പഠിക്കുന്നത് കൊണ്ട് നമ്മൾ ആ വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളിലല്ല നമ്മൾ മനസ്സ് കുടുങ്ങി പോകേണ്ടത്, ഭഗവാനെ അറിയുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഏതൊരു ആധ്യാത്മിക സാക്ഷാത്കാരത്തിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ അതിന്റെ പരിപൂർണത എന്ന് പറയുന്നത് ഭഗവാനെ അറിയുകയാണ്. അപ്പം എല്ലാ തരത്തിലുള്ള എല്ലാ വിധത്തിലും എല്ലാ ആധ്യാത്മിക സാക്ഷാത്കാരത്തിന്റെ എല്ലാ മാർഗവും എന്താണ് ഭഗവാന്റെ മാർഗത്തെ, ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗത്തെയാണ് പിന്തുടരുന്നത് എന്ന് പറയുന്നു. അടുത്തത്, ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ 4 തരത്തിലുള്ള ചാതുർവർണ്ണ്യം ഭഗവാനാണ് സൃഷ്ടിച്ചത്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണകർമ്മ വിഭാഗശ. ഓരോരുത്തരുടെയും സ്വഭാവ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ചാതുർവർണ്ണ്യത്തെ സൃഷ്ടിച്ചത്. അപ്പൊ ഇന്നലെ നമ്മള് ചതുർത്ഥാശ്രമങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ? എന്താണ് ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ഇനി ചാതുർവർണ്ണ്യത്തെ കുറിച്ച് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ചാതുർവർണ്ണ്യം ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ഇതൊരു ജാതിക്ക് അടിസ്ഥാനമായിട്ടല്ല. അത് ഇതാണ് പറഞ്ഞത്, ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം സമച്ചിട്ടുള്ള വിഡ്ഢികളായിട്ടുള്ള അസുരന്മാരായിട്ടുള്ള അവിവേകികളായിട്ടുള്ള ഒരു ജനങ്ങളെ വഴിതെറ്റിക്കുവാൻ വേണ്ടിയിട്ട് ഇതിനെ എന്താണ് ഒരു ജാതി വ്യവസ്ഥയാക്കിയിട്ട് തരംതിരിച്ച് ജനങ്ങളെ മുഴുവൻ എന്താണ് ഈ ഭഗവാന്റെ ഈ ഗീതാശാസ്ത്രത്തെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്തവർ അതിനെ വളച്ചൊടിച്ച് വളരെ മോശമായി ചിത്രീകരിച്ച് അതിനെ ജാതി വ്യവസ്ഥയാണെന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് ഭഗവാന്റെ വാക്കുകളെ വളരെ വികലമായ രീതിയിൽ എല്ലായിടത്തും പ്രചരിപ്പിച്ചു കഴിഞ്ഞു. അപ്പം ഇതങ്ങനെയല്ല ഭഗവാൻ ഇവിടെ പറഞ്ഞു. ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഗുണകർമ്മ വിഭാഗശ. അപ്പൊ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയണത്. ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള ത്രിഗുണങ്ങൾ, സത്വ രജ തമോ ഗുണങ്ങൾ. ഇതാണ് ഒരു മനുഷ്യന്റെ ചിന്തകളെയും പ്രവൃത്തികളെയും സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത്. ഈ പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിക്കുന്നത് ഈ 3 ഗുണങ്ങളാൽ അതിന്റെ പ്രഭാവം കൊണ്ടാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത്. ഈ ഒരു 3 ഗുണങ്ങളാണ് ഈ ജീവസത്തകളെ മുഴുവൻ മുന്നോട്ട് നയിക്കുന്നത്. ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ മനുഷ്യനും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അവരവരുടെ സ്വഭാവത്തിന്റെ നിലവാരങ്ങൾ, ചിന്തയുടെ നിലവാരങ്ങൾ, പ്രവൃത്തിയുടെ നിലവാരങ്ങൾ ഈ 3 ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പം ഈ 3 ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്, അതായത് സത്വ രജ തമോ ഗുണങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഓരോരുത്തരും ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത് അവരവരുടെ ഗുണത്തിന്റെ സ്വഭാവത്തിന്റെ അനുസരിച്ച്. അപ്പം അതനുസരിച്ചിട്ടാണ് ഭഗവാന് ചാതുർവർണ്ണ്യം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ എന്താണ്? അവർ അറിവുള്ളവരാണ്, അതായത് വേദജ്ഞാനത്തെ കുറിച്ച് അറിയുന്നവരാണ്. അപ്പൊ അവരെന്താണ് അവരുടെ കടമ എന്താണ്? അവര് താഴേക്കിടയിലുള്ളവർ, അതായത് ക്ഷത്രിയർക്കും വൈശ്യർക്കും ശൂദ്രർക്കും ഒക്കെ എന്താണ് ആ ജ്ഞാനത്തെ പകർന്നു കൊടുക്കുക, ഈശ്വരനിലേക്ക് മടങ്ങി പോകാനുള്ള ആ ജ്ഞാനത്തെ പകർന്നു കൊടുക്കുക, ധർമാധർമ്മങ്ങളെ പറഞ്ഞു കൊടുക്കുക, ആൾക്കാരെ ശരിയായ രീതിയിൽ എന്താണ് അവർക്ക് ശരിയായ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തമുള്ളവരാണ് ബ്രാഹ്മണര്. അതൊരു കുലത്തെയോ ഒരു ജാതിയോ അല്ല. ബ്രാഹ്മണരെ ആർക്കും ആവാം ബ്രാഹ്മണൻ. ആ ബ്രഹ്മണ്യത്തെ ശരിയായ രീതിയിൽ ആചരിച്ചുവെങ്കിൽ ആർക്കും ബ്രാഹ്മണനായിട്ട് തുടരാൻ സാധിക്കുന്നതാണ്. അപ്പം എന്താണ് അതുപോലെ തന്നെ ക്ഷത്രിയര്, രാജ്യത്തെ സംരക്ഷിക്കുന്നവർ, ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുള്ളവര്. അപ്പം എല്ലാത്തിനെയും സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വമുള്ളവരാണ് ക്ഷത്രിയർ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് അഹിംസയാവാം. കാരണം ഒരു രാജ്യത്തെ സംരക്ഷിക്കണം, യുദ്ധം അനിവാര്യമായിട്ട് വരും, ശത്രുക്കൾ ഉണ്ടാവും. അപ്പം ശത്രുക്കളോടൊക്കെ പോരാടണമെങ്കിൽ അവിടെ ഹിംസ അനിവാര്യമായിട്ടുള്ളതാണ്. അപ്പം ക്ഷത്രിയന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഹിംസ. അവരുടെ ധർമ്മം എന്താണ്? പ്രജകൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത്
തൽപരരായിട്ട് നിൽക്കുകയും രാജ്യത്തെ സംരക്ഷിക്കുക, രാജ്യത്തിനും എല്ലാവർക്കും വേണ്ടുന്ന എന്താണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും സംരക്ഷണമാണ് ഈ ക്ഷത്രിയ ധർമ്മം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള മനോഭാവമുള്ളവരൊക്കെ ക്ഷത്രിയ ഒരു കർമ്മത്തിലേക്ക് പോകുന്നു. വൈശ്യരെന്ന് പറഞ്ഞാൽ എന്താണ്? വാണിജ്യാടിസ്ഥാനത്തിൽ വ്യവസായം, ഒരു രാജ്യം നിലനിൽക്കണമെങ്കിൽ ഇതെല്ലാം വേണം. കൃഷി വേണം, ഉൽപ്പന്നങ്ങൾ വേണം, അതിന് വിൽക്കണം, വാങ്ങണം, ഇങ്ങനെ കൊടുക്കൽ വാങ്ങലുകളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ലോകം മുന്നോട്ട് നീങ്ങുകയുള്ളൂ. അപ്പൊ ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള ഗുണങ്ങളുള്ളവരാരാണ്? അവരെയാണ് വൈശ്യരെന്ന് പറയുന്നത്. ശൂദ്രന്മാരെന്താണ്? ഈ 3 ആൾക്കാരെയും, ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും വൈശ്യരെയും സേവിക്കാനായിട്ട് ഒരു കൂട്ടം വിഭാഗങ്ങളുണ്ട്. അവരെയാണ് ശൂദ്രരെന്ന് പറയുന്നത്. അല്ലാതെ അതൊരു ജാതിയല്ല, അതൊരു ജാതിയെ അല്ല, അതൊരു ഓരോരുത്തരുടെയും ജന്മത്തിനനുസരിച്ച് അവർ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ രീതിക്കനുസരിച്ചിട്ടാണ് അവരവരുടെ സ്വഭാവത്തിനനുസരിച്ച്. അപ്പം എല്ലാരെയും സേവിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ വേണം, ഇല്ലെങ്കിൽ ഈ ലോകം മുന്നോട്ട് നീങ്ങില്ല. അപ്പം ഈ 4 തരത്തിലുള്ള ആൾക്കാരും ഈ ഭൂമിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലോകം നടന്നു പോവുള്ളൂ. അപ്പൊ എല്ലാം അറിയുന്നവനായിട്ട് മാത്രം ഒരാളുണ്ടെങ്കിൽ മാത്രമേ ഈ ലോകം പോവില്ല. അപ്പൊ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലോകവും മനുഷ്യന്റെ ജീവിതവും മുന്നോട്ട് നീങ്ങുള്ളൂ. അപ്പം ഈ 4 തരത്തിലുള്ള ആൾക്കാരും ഈ ഭൂമിക്ക് അനിവാര്യമായിട്ടുള്ളതാണ്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സത്വഗുണ തമസിന്റെ അടിസ്ഥാനത്തിലുള്ള ഓരോരുത്തരുടെയും ഗുണത്തിന്റെ അനുസരിച്ചിട്ടാണ് ഭഗവാന് ഈ ചാതുർവർണ്ണ്യം സൃഷ്ടിച്ചിരിക്കുന്നത്. അടുത്തത് നാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുകയുമില്ല. അപ്പം ഭഗവാന് ഈ പ്രകൃതി സഹിതങ്ങളായിട്ടുള്ള ഈ ചാതുർവർണ്ണത്തെ സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ അതിന് അതീതനാണ്. അത് നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്, ജീവജാലങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. ഭഗവാൻ അതിന് അതീതനാണ്. ഭഗവാന് നമ്മളെ പോലുള്ള കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവുമില്ല. ഭഗവാൻ ഇത്തരം കർമ്മങ്ങൾക്കൊക്കെ അതീതനാണ്. കർമ്മങ്ങളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങളൊക്കെ ഭഗവാന് അർപ്പിക്കണമെന്ന് പറയുന്നത്. ഒരു കർമ്മവും ഭഗവാനെ ബാധിക്കുകയില്ല. അത് ഭഗവാനാണ്. നമ്മളെ പോലെയുള്ള കർമ്മങ്ങളിൽ കർമ്മം ചെയ്യുന്നതിന്റെ ഫലത്തിൽ ആഗ്രഹമോ ആസക്തിയോ ഭഗവാനില്ല. അതുകൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ചുള്ള ഈ പരമസത്യം മനസ്സിലാക്കിയവരെന്താണ്? കർമ്മഫലങ്ങളാൽ ഒരിക്കലും ബന്ധിക്കപ്പെടുന്നില്ല. അപ്പം ഭഗവാന് ഒരു കർമ്മങ്ങളും ചെയ്യേണ്ടതായിട്ടില്ല. ഭഗവാന് കർമ്മങ്ങളൊന്നും ബാധിക്കുന്നുമില്ല. ഭഗവാന് സാധാരണ ജീവാത്മാക്കളെ പോലെ ആഗ്രഹങ്ങളുമില്ല. അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തെ ഇച്ഛിക്കുന്നില്ല. അപ്പം ഭഗവാൻ അതിന് അതീതനാണ്. അടുത്ത ശ്ലോകം തദ്വിദ്ധി. ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഒരു ഗുരുവിന്റെ ആവശ്യകതയെ പറ്റി ആണ്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തിതേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാള് സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പം ആ ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന ആ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് തന്നെ വേണം ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുവാന്. എങ്കിൽ മാത്രമേ നമ്മൾ വഴി തെറ്റാതെ ആ കൃത്യമായിട്ടുള്ള പാതയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പല വഴികളിൽ പല ഊഹാപോഹങ്ങളിൽ നമ്മൾ പല രീതിയിലായിപ്പോ നമുക്ക് കൃത്യമായിട്ട് ആ പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പം ആ ധർമ്മശാസ്ത്രം അനുസരിച്ച് ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന ആ ഗുരുശിഷ്യ പരമ്പരയിലുള്ള ആചാര്യന്മാരിലുള്ള ഒരു ആചാര്യനെ, യോഗ്യനായിട്ടുള്ള ആ ആചാര്യനെ നമ്മൾ കണ്ടെത്തുകയും അദ്ദേഹത്തിനോട് വളരെ വിനയപൂർവ്വം ചോദിച്ചുകൊണ്ട്, വിനയപൂർവ്വം അദ്ദേഹത്തെ സേവിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് വേണം നമ്മൾ ആ പരമസത്യത്തെക്കുറിച്ച്, ആ ഭഗവാനെ കുറിച്ച് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുവാൻ. കാരണം എന്താണ്? അദ്ദേഹം സ്വയമേവ ഭക്തനാണ്. അദ്ദേഹം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആ പരമജ്ഞാനത്തെ കുറിച്ചറിയാം, ഭഗവാനെ കുറിച്ചറിയാം. ഭഗവാനുമായിട്ട് സംവദിക്കുന്ന തലത്തിലേക്ക് ഉയർന്ന ഒരു ഉന്നതനായിട്ടുള്ള ഒരു പരിശുദ്ധനായിട്ടുള്ള ഒരു ജീവാത്മാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ആചാര്യനായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആചാര്യന്മാരുടെ അടുത്ത് പോയിട്ട് അവരോട് വളരെ വിനയപൂർവ്വം, അഹങ്കാരലേശമന്യേ ഒട്ടുമില്ലാതെ വളരെ വിനയപൂർവ്വം അദ്ദേഹത്തെ സേവിച്ചുകൊണ്ട്, ഒരു ഗുരുവിനെ തഥാ സേവിച്ചുകൊണ്ട് വേണം നമ്മൾ ആ പരമസത്യത്തെ കുറിച്ച് അന്വേഷിക്കുവാനും മനസ്സിലാക്കുവാനും, ഈശ്വരനെ കുറിച്ച് മനസ്സിലാക്കുവാൻ. അപ്പം ഒരു ഗുരുവിനെ നമ്മൾ നേടേണ്ടതിന്റെ പ്രാധാന്യമാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. 4:40 ശ്ലോകം. അജ്ഞശ്ചാശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തീന പരോന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഒരിക്കലും ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധവദിച്ചു പോകുന്നു. സംശയാലുവായ ഒരു ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും ഒരിക്കലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പോ
അജ്ഞാനികളായിട്ടുള്ളവരാണ് ഇങ്ങനെ എന്താണ് അവിശ്വാസികളായിട്ടിരിക്കുന്നവര്. അവർക്ക് എപ്പോഴും എന്തിനോടാണ് താല്പര്യം? അവർക്ക് ഭൗതിക സുഖങ്ങളോടും ഇവിടെ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളോടും കർമ്മഫലങ്ങളോടും മാത്രമേ അവർക്ക് ആസക്തി ഉള്ളൂ. അവർക്ക് ഈശ്വരനെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള താല്പര്യം ഉണ്ടാവില്ല. ഇനി ഈശ്വരനെ വിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് അറിയുന്ന ലെവലിലേക്ക്, ഭഗവാനെ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജ്ഞാനം ലഭിക്കുകയുള്ളൂ. മറ്റുള്ള തരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഈ ജ്ഞാനത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കില്ല. നമ്മൾ എവിടെ വരെ എത്തുള്ളൂ? നമ്മൾ എന്താണ് ഈ ഭൗതിക ലോകത്തിലെ സുഖങ്ങളെ കൂട്ടുവാനുള്ള ആ കർമ്മം ചെയ്താൽ എനിക്ക് ഈ ഗുണം കിട്ടും, ഇന്ന കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇന്നതത്ത് ഉയരാൻ പറ്റും, ഈ തലത്തിൽ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അതിൽ നിന്ന് ഒരു പടി പോലും നമുക്ക് മുന്നോട്ട് പോകാനോ നമ്മുടെ മനസ്സിനെ ഉയർത്താനായിട്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ വേണ്ടുന്ന ജ്ഞാനവും നമുക്ക് ലഭിക്കില്ല. അല്ലാതെയുള്ള ജ്ഞാനോ അറിവോ ഒക്കെ നമുക്ക് കിട്ടുന്നത് ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെ ഐശ്വര്യങ്ങൾ കൂട്ടാം, ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് എങ്ങനെ സുഖമായിട്ട് ജീവിക്കാം, നമുക്ക് എങ്ങനെ ധനം കൂട്ടാം, നമുക്ക് എങ്ങനെ കീർത്തി ഉണ്ടാക്കാം, നമുക്ക് ഏത് വഴി കൂടെ പോയാൽ സ്ഥാനമാനങ്ങൾ ലഭിക്കാം, നമുക്ക് എങ്ങനെ സുഖദുഃഖങ്ങളിൽ നിന്ന് ആ കർമ്മങ്ങൾ ചെയ്താൽ ഈ കർമ്മങ്ങൾ എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ വേദങ്ങളിൽ പറയുന്നുണ്ട്. അവിടെ മാത്രം നമ്മൾ ഒതുങ്ങിപ്പോകും. അപ്പം എന്താണ് അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ധർമ്മശാസ്ത്രങ്ങളെ അങ്ങനെയുള്ളവരെ കുറിച്ചും ഈശ്വരനിൽ ഒരു വിശ്വാസവും ഇല്ലാത്ത നിരീശ്വരന്മാരെ കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയ ദൃഷ്ടിയാ വീക്ഷിക്കുന്നവരും, ഇപ്പം ഭഗവാൻ പറയുന്ന ഗീതയെ ഒരു തരത്തിലും വില വെക്കാത്തവരും പുച്ഛിക്കുന്നവരും വെറുക്കുന്നവരുമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെയും അജ്ഞരായിട്ടുള്ളവരെയും അവിശ്വാസികളായിട്ടുള്ളവരും ഒരിക്കലും എന്താണ് അവർക്കൊരിക്കലും ഈശ്വരനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള യോഗ്യത അവർക്ക് ലഭിക്കുന്നില്ല. അവരുടെ കർമ്മം കൊണ്ട് തന്നെയാണ് അവർക്ക് ആ യോഗ്യത ലഭിക്കാത്തത്. അവരെന്താണ്, അവരുടെ അനുഭവം എന്താണ്, അവർ അധവദിച്ചു പോകുന്നു. ഇന്നലത്തെ പിന്നെ ലെവൽ 2 എടുത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഭഗവാന് ഇന്നലെ തന്നെ പറഞ്ഞല്ലോ എന്താണ് അസുരന്മാരായിട്ടുള്ളവർക്ക് ഭഗവാൻ ഒരിക്കലും കനിവ് കൊടുക്കില്ല. അതായത് അധവദിച്ചു പോയവർക്ക് പിന്നീട് ഒരിക്കലും അവർക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കില്ല. കാരണം അവരുടെ ബുദ്ധി അത്രയും അധവദിച്ചു പോയി. അവർക്ക് ഈശ്വരനെ വിശ്വസിക്കാൻ സാധിച്ചെങ്കിലല്ലേ ഈശ്വരനിലേക്ക് അവർക്ക് എത്താൻ പറ്റുള്ളൂ. ഒരാൾ പറഞ്ഞു കൊടുത്താലും ഈശ്വരനെ കുറിച്ച് യാതൊരു തരത്തിലും അവർ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ അവിടെ ഒന്നും ചെയ്യാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭഗവാൻ അതിന് സാക്ഷിയായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ സാക്ഷിയായിട്ടുണ്ട്. പരമാത്മ സ്വരൂപത്തിൽ ഭഗവാൻ സാക്ഷിയായിട്ട് എല്ലാ കർമ്മങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് അവർക്ക് അതിനോട് താല്പര്യമില്ല, ഈശ്വരനെ കുറിച്ച് അറിയുവാനോ മനസ്സിലാക്കാനോ താല്പര്യമില്ല. അവര് തികച്ചും ഭൗതിക സുഖങ്ങളിൽ മാത്രം ഒഴുകി കഴിയാനാണ് താല്പര്യം. അതുകൊണ്ട് എന്താണ് അവർ കൂടുതൽ അജ്ഞതയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ അധപതനം സംഭവിക്കുന്നു. അതുകൊണ്ട് സംശയാലുവായിട്ടുള്ള ഒരു ജീവന് അല്ലെങ്കിൽ ഒരു ജീവാത്മാവിന് ഈ ലോകത്തിലായിക്കോട്ടെ പരലോകത്തിലായിക്കോട്ടെ അവർക്കൊരിക്കലും സന്തുഷ്ടി ലഭ്യമല്ല. കാരണം അവര് നരകത്തിലേക്കായിരിക്കും പോവുക. അപ്പം നരകത്തിൽ ഒരിക്കലും അവർക്ക് സന്തുഷ്ടി ഉണ്ടാവില്ല. കാരണം അവർ നരകത്തിൽ പോകാൻ കാരണം എന്താണ്? അവരുടെ കർമ്മം തന്നെയാണ് അവരെ ആ നരകത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പം അടുത്ത ശ്ലോകം, യോഗസ്തന്യസ്ത കർമാണാം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബദ്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പം തന്റെ കർമ്മഫലങ്ങളൊക്കെ ത്യജിച്ചുകൊണ്ട്, അപ്പം എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതെന്ന് 2-ാമത്തെ അധ്യായം തൊട്ടേ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അപ്പം കർമ്മഫലങ്ങളെ ത്യജിച്ചുകൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ. എന്താണ് ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് വേണം ചെയ്യാനെന്ന് നമ്മുടെ ഇന്നലെ തൊട്ടുള്ള അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അത് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ചുകൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പം ആത്മാവ് ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ അംശമായിട്ടുള്ള ആ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. എങ്ങനെ? ഭക്തിയുത സേവനത്താൽ എന്താണ്? നിരന്തരം ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ഇന്ദ്രിയങ്ങളൊക്കെ ശുദ്ധമാവുകയും ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം ഗ്രഹിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെ അദ്ദേഹത്തിന് ആ ആധ്യാത്മിക ജ്ഞാനത്തെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നീങ്ങുകയും അദ്ദേഹം എപ്പോഴും ഭഗവാനിൽ തന്നെ സ്ഥിതി ചെയ്യുകയും അല്ലെങ്കിൽ സ്വന്തം ആത്മാവിൽ തന്നെ സദാ ആനന്ദം കണ്ടെത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ് ഒരിക്കലും കർമ്മഫലങ്ങളാൽ താൻ ചെയ്യുന്ന ഒരു കർമ്മങ്ങളാലും അദ്ദേഹം ബന്ധിക്കപ്പെടുന്നില്ല. കാരണം അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കർമ്മത്തിന്റെ ഫലങ്ങളാൽ ഒരിക്കലും ബന്ധിക്കപ്പെടുന്നില്ല. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ഉത്തിഷ്ഠ ഭാരത.
അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യും. അപ്പം ഭഗവാൻ ഇവിടെ ഉടനീളം ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചും കർമ്മത്തിനെ കുറിച്ചും ഭക്തിയോഗത്തിനെ കുറിച്ചും ജ്ഞാനത്തിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിനെ കുറിച്ചും ഒക്കെ അർജുനൻ ഈ 2, 3, 4 അധ്യായത്തിലൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പം ശരീരബോധത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അജ്ഞാനത്തിലേക്ക് പോകും. അപ്പം നമ്മൾ ആത്മാക്കളാണ്. നമ്മുടെ ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല, ശരീരത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ. എന്താണ്, ആത്മാവിന് ഈ ജന്മം കഴിഞ്ഞാലും അടുത്ത ജന്മത്തിലേക്ക് കടക്കും. അതുകൊണ്ട് തന്നെ അടുത്ത ജന്മത്തിൽ വേറൊരു ശരീരം ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ശരീരത്തിന്റെ നാശത്തെ ഓർത്ത് നീ ദുഃഖിക്കേണ്ടതില്ല. അതുകൊണ്ട് നിന്റെ ഈ ജന്മത്തിലുള്ള ബന്ധുജനങ്ങളുടെ മരണം ഓർത്തിട്ട് അല്ലെങ്കിൽ അവർ വധിക്കപ്പെടുമെന്ന് ഓർത്തുകൊണ്ട് നീ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. ഇനി അഥവാ അവര് വധിക്കപ്പെട്ടു കഴിഞ്ഞാലും അവർക്ക് അടുത്ത ജന്മത്തിൽ ഒരു ശരീരം ലഭിക്കും. അതുകൊണ്ട് തന്നെ നീ ശരീരത്തിന്റെ നാശത്തെക്കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കേണ്ടതില്ല. അജ്ഞാനികളാണ് അങ്ങനെ ദുഃഖിക്കുന്നത്. ആ യഥാർത്ഥ ജ്ഞാനം ലഭിച്ചവരാരും ഇത്തരത്തിൽ മരണത്തെക്കുറിച്ച് ശരീരത്തിന്റെ നാശത്തെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും ദുഃഖിക്കില്ല. ഇങ്ങനെയുള്ള ജ്ഞാനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അർജുനനെ വളരെയധികം പ്രചോദനം കൊടുത്തുകൊണ്ട് ഒരു ക്ഷത്രിയന്റെ ധർമ്മം, നീ നിന്റെ ധർമ്മത്തെ ചെയ്യുക. അപ്പം ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്, നമ്മൾ നമ്മുടെ കർമ്മങ്ങളെ അനുഷ്ഠിച്ചേ മതിയാകും. നമ്മൾ ഭക്തരാണ്, അതുകൊണ്ട് എവിടെയെങ്കിലും പോയിരുന്ന് നാമം ജപിച്ചാൽ മാത്രം മതി, വേറൊരു കർമ്മം ചെയ്യില്ല. അങ്ങനെയല്ല ഭഗവാൻ പറയുന്നത്. ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിൽ ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ അവന് ഓരോരോ കർമ്മങ്ങളിൽ, അതായത് ചതുർത്ഥാശ്രമങ്ങളും വർണ്ണാശ്രമങ്ങളും ഒക്കെ പറഞ്ഞല്ലോ, അതിലെല്ലാം അനുഷ്ഠിക്കേണ്ട ഓരോ കടമകളുണ്ട്. ബ്രഹ്മചര്യത്തിലും ഗൃഹസ്ഥാശ്രമം ആയിരിക്കുമ്പോഴും ഒക്കെ നമ്മൾ അനുഷ്ഠിക്കേണ്ട കടമകളും കർത്തവ്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം ധർമാനുസൃതം അനുഷ്ഠിച്ചുകൊണ്ട് വേണം നമ്മൾ ഭക്തിയുത സേവനത്തിലേക്ക് ഏർപ്പെടാൻ. അപ്പം ഒരേ സമയം തന്നെ നമ്മൾ കുടുംബജീവിതം നയിക്കുകയും അതേസമയം നമ്മൾ ഭക്തിയിൽ ഉയരുകയും ചെയ്യണം എന്നാണ് ഭഗവാൻ ഇവിടെ ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നത്. ഒരു ക്ഷത്രിയനായിട്ടുള്ള വ്യക്തി യുദ്ധത്തിൽ നിന്ന് പിന്മാറുക എന്ന് പറയുന്നത് മരണതുല്യമാണ്. അദ്ദേഹത്തിന് അത് അപകീർത്തികരമാണ്. അതുകൊണ്ട് തന്നെ അജ്ഞാനം കൊണ്ടാണ് അർജുനൻ ബന്ധുജനങ്ങളുടെ മരണത്തെ ഓർത്തുകൊണ്ട് ദുഃഖിച്ച് പല കാര്യങ്ങളും പറഞ്ഞ് ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ നിന്നത്. അപ്പം പറയാണ്, അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ജ്ഞാനമാകുന്ന കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ആ ജ്ഞാനമാകുന്ന വാൾ കൊണ്ട്, അപ്പൊ ആ ജ്ഞാനത്തിനെ വാളായിട്ടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ആ ജ്ഞാനമാകുന്ന വാളിനെ കൊണ്ട് തന്നെ വേണം അജ്ഞാനത്തെ നശിപ്പിക്കാൻ. അപ്പം ആ വാൾ കൊണ്ട് അജ്ഞാനത്തെ നശിപ്പിച്ചുകൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായിക്കൊണ്ട് എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്ന് അർജുനനോട് ഭഗവാൻ പ്രചോദനം കൊടുക്കുകയാണ്. അർജുനൻ അത്രയും തളർന്ന് തേരിലിരിക്കുമായിരുന്നു. അപ്പം അർജുനൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ട് അർജുനനെ ഉത്തിഷ്ഠ എന്ന് പറഞ്ഞ പ്രചോദനം കൊടുത്തുകൊണ്ട് എഴുന്നേൽക്കൂ ഭാരത എന്ന് പറഞ്ഞുകൊണ്ട് പ്രചോദനം കൊടുക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്ത വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ പാഠത്തിന്റെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ഒന്ന് പറയണേ എല്ലാവരും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. നമസ്കാരം മാതാജി. ശ്ലോകം 29 ഒന്ന് പറഞ്ഞു തരാമോ? ശ്ലോകം 29. ഹരേ കൃഷ്ണ. ശ്ലോകം 29. ശ്വാസത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസ ചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട്. മാതാജി അത് നമുക്ക് അതായത് അതൊരു യോഗമാണത്. അത് അഷ്ടാംഗ യോഗത്തിൽ പറയുന്ന കാര്യമാണത്. അതായത് ഒരു അഷ്ടാംഗ യോഗി എങ്ങനെയാണ് നമ്മുടെ പൂരകം, കുംഭകം എന്നൊക്കെ പറഞ്ഞിട്ട്, പ്രാണായാമം എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്. അതായത് പ്രാണായാമം ചെയ്യുന്ന യോഗികൾക്ക് ആ ശ്വാസത്തെ, അതായത് പ്രാണനെ ഇങ്ങനെ പിടിച്ചു നിർത്താനായിട്ടുള്ള ഒരു പ്രാപ്തി ഉണ്ട് അവർക്ക്. അതായത് അഷ്ടാംഗ യോഗത്തിലൂടെ അവർ നേടുന്ന ഒരു സിദ്ധിയാണത്. അപ്പം അവർക്ക് യോഗികൾക്കുള്ള ഒരു ഗുണമാണ്, അവർക്ക് ഇച്ഛിക്കുമ്പോഴേ അവർക്ക് അവരുടെ ജീവൻ വെടിയാനായിട്ട് കഴിയുള്ളൂ. അവർക്ക് എത്ര നാൾ വേണമെങ്കിലും അവരുടെ ജീവനെ നിലനിർത്താനായിട്ട് സാധിക്കും. എത്ര വർഷങ്ങൾ വേണമെങ്കിലും അവർക്ക് അവരുടെ ജീവനെ നിലനിർത്താനായിട്ട് സാധിക്കും. കാരണം അവർ ആ ശ്വാസ നിയന്ത്രണത്തിലൂടെ തന്റെ ആ ഒരു ആയുസ്സിനെ എത്ര വേണമെങ്കിലും അവർക്ക് നീട്ടിക്കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പം അഷ്ടാംഗ യോഗം അനുഷ്ഠിക്കുന്ന ഒരു യോഗി ചെയ്യുന്ന ആ ഒരു യോഗ പ്രക്രിയയാണ് ഇവിടെ പറയുന്നത്. അത് ശ്വാസത്തെ ഉച്ഛ്വാസത്തിലും. പ്രാണായാമം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ ഇടത് മൂക്കിലൂടെ
ശ്വാസത്തെ ഉൾവലിച്ചെടുക്കുന്നു. കുറച്ചു നേരം ആ ശ്വാസത്തെ അവിടെ നമ്മൾ പിടിച്ചു വെക്കുന്നു. പിന്നീട് നമ്മൾ വലത് മൂക്കിലൂടെ പുറത്തേക്ക് കളയുന്നു. പിന്നീട് അതിലൂടെ എടുക്കുന്നു. അങ്ങനെ പറയുന്ന പലതരത്തിലുള്ള കുംഭകം, പൂരകം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഉയർന്ന തലത്തിലുള്ള ശ്വാസ പ്രക്രിയകളുണ്ട്. അത് ഉയർന്ന യോഗികളാണ് അതിനെ കൃത്യമായിട്ട് അവർക്ക് അതിനെ ഉപയോഗിക്കാൻ അറിയാം. അപ്പൊ നമ്മുടെ പ്രാണൻ 5 പ്രാണൻ ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. പ്രാണൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ എന്നൊക്കെ പറഞ്ഞ് 5 പ്രാണന്മാരുണ്ട്. അപ്പൊ ആ പ്രാണനെ എന്താണ് ഒരു കൃത്യമായ രീതിയിൽ പിടിച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പം ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും, ഉച്ഛ്വാസ ചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട്, ശ്വാസത്തെ നിരോധനം ചെയ്തുകൊണ്ട്, പിടിച്ചു നിർത്തിക്കൊണ്ട് സമാധിയിൽ വർത്തിക്കുവാനായിട്ട് താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. അത് അഷ്ടാംഗ യോഗികളെ കുറിച്ച് പറയുന്നതാണ്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. അപ്പം അവരവർ വിചാരിച്ച് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ജീവൻ വെടിയാനായിട്ട് കഴിയുള്ളൂ. അല്ലെങ്കിൽ എത്ര കാലം വേണമെങ്കിലും അവർക്ക് അവരുടെ ആയുസ് നീട്ടിക്കൊണ്ട് പോകാം. അപ്പം ആ രീതിയിൽ ശ്വാസത്തെ പിടിച്ചു നിർത്തിക്കൊണ്ട് സമാധി പ്രാപിക്കുന്ന, ഈശ്വരനെ സങ്കല്പിച്ചുകൊണ്ട് ആ സമാധിസ്ഥരാകുന്ന അഷ്ടാംഗ യോഗികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ഒരു റിക്വസ്റ്റ് വന്നു മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. അത് ഓരോ ദിവസവും എടുക്കുന്ന ശ്ലോകങ്ങള് മുന്നേ ഒന്ന് ഗ്രൂപ്പിൽ ഇട്ടാ കൊള്ളാന്ന്. കാര്യം സ്ക്രീനിൽ നോക്കാൻ പറ്റാത്ത മാതാജി, ഗീതാകുമാരി മാതാജി. അപ്പോ യഥാരൂപം കയ്യിലുണ്ട്. ഒന്നെടുക്കുമ്പോഴേക്ക് ഏതാന്നറിയുന്നില്ല. അങ്ങനെ പെട്ടെന്ന് പോകുന്നു. മാതാജിക്ക് എഴുതിയെടുക്കാനും ബുദ്ധിമുട്ട് കാണും, പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്യാനേ. അപ്പൊ ഒന്ന് അറിഞ്ഞാൽ അത് എടുത്തു വെക്കാം എന്ന് പറയുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ ഞാനിവിടെ നമ്മള് സ്ലൈഡിൽ കാണിക്കുന്നുണ്ട്. അതാത് ശ്ലോകങ്ങൾ സ്ലൈഡിൽ കാണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് അതെ മാതാജി അത് ഇത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നത് മാതാജിക്ക്. അപ്പൊ യഥാരൂപം എടുത്താണ് ക്ലാസ്സിൽ ഇരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, ഒരു സംശയം കൂടിയുണ്ട്. ഈ ദുഷ്ടത്തരങ്ങളെല്ലാം ചെയ്ത് ധൃതരാഷ്ട്രക്ക് എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത കേൾക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നൊരു ചോദ്യം എനിക്ക് തോന്നുന്നു. അതിനെപ്പറ്റി എന്താ പറയുന്നത്? അത് പിന്നെ എനിക്ക് വ്യക്തമായിട്ട് ഇതിന് മറുപടി പറയാൻ അറിയില്ലെങ്കിലും അദ്ദേഹം അത് കേട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അത് കേട്ടത് ശരിയാണ്. ധൃതരാഷ്ട്രർ കേട്ടു, സഞ്ജയൻ കേട്ടു, അർജുനൻ കേട്ടു, കൊടിക്കൂറയിൽ ഇരുന്ന ഹനുമാൻ സ്വാമി അത് ശ്രവിച്ചു. ഇവരെല്ലാവരും ഭക്തന്മാരായി. ധൃതരാഷ്ട്രർ മാത്രം ഭക്തനായില്ല. അദ്ദേഹത്തിന് അത് ഗ്രഹിക്കാനുള്ള ജ്ഞാനം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അത്രയും ആ ഭൗതികപരമായിട്ട് അദ്ദേഹം അത്രയും ആഴത്തിൽ ആ ഭൗതികതയോട് ഇഴുകിച്ചേർന്ന ഒരു വ്യക്തിത്വമായിരുന്നു, സ്വഭാവ രീതിയായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് കേട്ടു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് അതൊന്നും മനസ്സിലാക്കാനോ ഗ്രഹിക്കുവാനോ സാധിച്ചിട്ടില്ല. അവസാനം അദ്ദേഹത്തിന്റെ തന്നെ സഹോദരനായ വിതുരര് വന്ന് അദ്ദേഹത്തെ അത്രയും ചീത്ത പറഞ്ഞു, ഇനിയും നിങ്ങൾക്ക് മതിയായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അവസാനം യുദ്ധമെല്ലാം കഴിഞ്ഞ് രാജ്യവും പാണ്ഡവർക്ക് ലഭിച്ചു. അവര് നല്ല രീതിയിൽ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവരെ ആശ്രയിച്ച് ധൃതരാഷ്ട്രർ നിന്നു. എന്നിട്ടും ധൃതരാഷ്ട്രരുടെ ആ ഭൗതികതയോടുള്ള ആസക്തി തീരുന്നില്ല. അപ്പം വിതുരര് വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഇനിയും മതിയായില്ലേ, ഇനിയും ഈ ആസക്തി പൂണ്ട് മതിയായില്ലേ, ഇനിയെങ്കിലും ഇത് നിർത്തി ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ ശ്രമിക്കൂ എന്ന് പറഞ്ഞ അത്രമേൽ ധൃതരാഷ്ട്രരുടെ ഹൃദയത്തിൽ തറയ്ക്കുന്ന രീതിയിൽ വിതുരര് വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് നല്ല രീതിക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ് അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ബോധം വന്ന. അതിനുശേഷം അദ്ദേഹം തന്റെ പത്നിയെയും കൂട്ടി, ഗാന്ധാരിയെയും കൂട്ടി അവിടുന്ന് വിടുകയാണ് ചെയ്യുന്നത്. അതുവരെ അദ്ദേഹം പാണ്ഡവരെ അതിലേറെ ഉപദ്രവിച്ചു. എന്നിട്ട് പോലും അവരെ ചുറ്റിപ്പറ്റി അവരെ ആശ്രയിച്ച് കഴിയായിരുന്നു അദ്ദേഹം. അത്രയ്ക്കും അദ്ദേഹം അധപതിച്ചു പോയിരുന്നു അദ്ദേഹം. അദ്ദേഹം കേട്ടു, ശരിയാണ്, പക്ഷെ അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ പറയുന്നുണ്ട്, ഇത് കേട്ടിട്ടും മനസ്സിലാവാത്തവരുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതാണ് പറയുന്നത്, വിശ്വാസം. അതാണ് പറയുന്നത്, നമ്മുടെ വിശ്വാസമാണ് അല്ലെ. നമുക്കിപ്പോ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ വിശ്വാസം ഇല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഭഗവാനും ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ അങ്ങനെയുള്ളവരെ ഉപദേശിക്കാൻ നിൽക്കരുതെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അവിശ്വാസികളായിട്ടുള്ളവരെയും പുച്ഛിക്കുന്നവരെയും വെറുക്കുന്നവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചിലവരോടൊന്നും ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞാൽ അവരുടെ അടുത്തേക്ക് പോലും നമുക്ക് പോകാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ളവരെ വിട്ടേക്കൂ, അവരുടെ ഇഷ്ടം പോലെ അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് അവർ ജീവിച്ചോട്ടെ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ആരെയും നിർബന്ധിക്കത്തില്ല. കാരണം ഓരോ ജീവാത്മാക്കളും എങ്ങനെയാണ് ഈ ഭൗതികതയാൽ മോഹിക്കപ്പെട്ടു പോകുന്നതെന്ന് ഉള്ളത് നമ്മൾ വഴിയെ കൂടുതൽ മനസ്സിലാക്കും. അതിന്റെ ഒരു തുടക്കമായിട്ടാണ് നമ്മൾ ഇന്ന് ത്രിഗുണങ്ങളെ പറ്റി മനസ്സിലാക്കിയത്. ഈ ത്രിഗുണങ്ങളാണ് നമ്മളെ ഇങ്ങനെ അജ്ഞാനത്തിലേക്ക് നയിക്കുന്നത്. അപ്പം ത്രിഗുണങ്ങളെ പറ്റി നമ്മൾ 16, 17 അധ്യായങ്ങളൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കും. ഹരേ കൃഷ്ണ മാതാജി. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായി.
അപ്പൊ വിശ്വാസമാണ് ഇവിടെ അടിസ്ഥാനം. അതാണ് ഭഗവാൻ ഓരോ ശ്ലോകത്തിലും പറഞ്ഞിട്ടുള്ള ആ വിശ്വാസം വേണം നമുക്ക്, അല്ലെ? ഇപ്പം നമുക്കിത് പോകെ പോകെ നമുക്ക് ഓരോ സംശയങ്ങളൊക്കെ വരും, അത് സ്വാഭാവികമാണ്. അപ്പം നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കേട്ടു, ധൃതരാഷ്ട്രർ കേട്ട പോലെ ചെയ്യുന്നവരും ഉണ്ട്, ധൃതരാഷ്ട്രരെ പോലെ ഉള്ള ആൾക്കാരും ഉണ്ട്. ഭഗവത്ഗീതയുടെ ക്ലാസ്സിൽ വന്നിരിക്കും, ഈ ചെവി കൂടെ കേൾക്കും, ഇതിലെ കൂടെ വിടും, അത് മനസ്സിൽ എവിടെയും തറച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അർജുനനെ പോലെ കേൾക്കുന്നവരുണ്ടാവും, സഞ്ജയനെ പോലെ കേൾക്കുന്നവരുണ്ടാവും, ഹനുമാൻ സ്വാമിയെ പോലെ ഉള്ളവരും ഉണ്ടാകും, ഇതെല്ലാവരും ഉണ്ടാകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ്, ഗുരു മഹാരാജ് കി. അപ്പൊ നമുക്ക് ചോദ്യം നോക്കാൻ സമയമുണ്ട്, നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്കാം. അടുത്ത ക്ലാസ് പിന്നെ തുടങ്ങാനായി. മാതാജി ജോയിൻ ചെയ്തോ എന്ന് എനിക്ക് അറിയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ചോദ്യം നോക്കാം. ഒന്ന് പെട്ടെന്ന് നോക്കിക്കോളൂ, അടുത്ത മാതാജി കേറാൻ സമയമായിട്ടുണ്ട്. പത്മാവതി മാതാജി കേറിയിട്ടില്ല. ഓക്കെ മാതാജി, ഒന്ന് പെട്ടെന്ന് ചോദിച്ചോളൂ. ആദ്യത്തെ ചോദ്യം, ഭഗവാൻ ആദ്യം ഗീത ഉപദേശിച്ചത് ആർക്ക്? സൂര്യദേവനായിട്ടുള്ള വിവസ്വാന് എന്ന് തന്നെ മറുപടി പറയണം. ശിഷ്യ പരമ്പരയിലെ ആദ്യത്തെ 3 പേർ ആരെല്ലാം? അതെ, ആദ്യത്തെ 3 പേര് അതാണ് ശ്രീകൃഷ്ണ ഭഗവാന്, ബ്രഹ്മദേവൻ, നാരദമുനി. എന്തുകൊണ്ട് ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ചു? വിവസ്വാന് ഗീത ഉപദേശിച്ചതിന് ഭഗവാൻ നൽകുന്ന മറുപടി 5-ാമത്തെ ശ്ലോകം. എനിക്ക് നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയി, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ സാധ്യമല്ല. ഭഗവാന്റെ അവതാരത്തെ പറ്റി ഭഗവാൻ പറയുന്ന ശ്ലോകം ഏതാണ്? 6-ാമത്തെ. എനിക്ക് പിറവിയില്ല, എന്റെ അതീതിക ശരീരമാണ്. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? ധർമ്മ സംസ്ഥാപന. ഭഗവാൻ ഏത് സന്ദർഭത്തിലാണ് അവതരിക്കുന്നത്? ഭക്ത സംരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനുമായിട്ട്. ഇത് തന്നെയാണ്, അതും രണ്ടും ഉത്തരം തന്നെയാണ്, രണ്ടും ഒരേ ചോദ്യം തന്നെയാണ്, ഉത്തരവും ഒരുപോലെ തന്നെയാണ്. ഭഗവാന്റെ കലിയുഗ രഹസ്യാവതാരം ചൈതന്യ മഹാപ്രഭു. 4 വർണ്ണങ്ങൾ ഏവ? വർണ്ണങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സൃഷ്ടിച്ചത്? പ്രകാരം. അതെ, ആ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജീവാത്മാക്കള് കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിതരാകുന്നത്. ആ കർമ്മത്തിൽ ഓരോരുത്തരെ ഓരോ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വർണ്ണങ്ങൾ സൃഷ്ടിക്കുന്നത്. 4:34 എന്താണ് പറയുന്നത്? ആധ്യാത്മിക ഗുരുവിനെ കുറിച്ച് അറിയാം. അതെ, ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് 4:34. സദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഗീത മാതാജി, ഞാൻ ലീവ് ചെയ്യുവാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.